രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. എന്തോ പറ്റി എന്തോ പറ്റി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ക്ലാസ് തുടങ്ങാം കേട്ടോ. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തി വേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള 18 ദിവസത്തെ ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 17ാമത്തെ അധ്യായത്തിലാണ്. ഇത് ശ്രദ്ധാവിഭാഗങ്ങൾ എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ എന്താ പഠിച്ചത്? 16ാമത്തെ അധ്യായത്തിൽ എന്താ പഠിച്ചേ? രജോ ഗുണം, തമോ ഗുണം, അല്ലേ, സത്വഗുണം. ഇതെങ്ങനെയാണ് ഒരാളെ ബാധിക്കുന്നത് എന്ന് പറഞ്ഞു അല്ലെ കഴിഞ്ഞ അധ്യായത്തില്. അപ്പൊ ആ അധ്യായത്തിന്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഈ 3 പ്രകൃതി ഗുണങ്ങൾ ഒരാളെ എങ്ങനെയാണ് അത് പ്രവർത്തിക്കുന്നത്? അപ്പൊ രജോ ഗുണത്തിലുള്ള ആൾക്കാരുടെ പ്രകൃതികൾ എന്തായിരിക്കും? ഒരു സ്വഭാവം എങ്ങനെയായിരിക്കും? അതായത് പ്രാക്ടിക്കൽ ആയിട്ട് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് എങ്ങനെ അയാൾ സത്വഗുണത്തിലുള്ളതാണോ രജോ ഗുണത്തിലുള്ളതാണോ തമോ ഗുണത്തിലുള്ളതാണോ നമ്മൾക്ക് അറിയാൻ സാധിക്കും എന്നുള്ളത് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഏത് തരത്തിലുള്ള പ്രവൃത്തികളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുക? അത് ഏത് നമ്മൾക്ക് മനസ്സിലാക്കി തരികയാണ് രജോ ഗുണത്തിലുള്ളത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു പോലെ യജ്ഞം, ദാനം, തപസ് ഇതൊക്കെ നമ്മൾ എല്ലാവരും ചെയ്യേണ്ടതാണ് എന്നുള്ളത് ഇതിന് മുമ്പത്തെ അധ്യായങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് യജ്ഞങ്ങളെ കുറിച്ച് പറയുമ്പോൾ. അപ്പോൾ എല്ലാവരും ചെയ്യേണ്ട കാര്യങ്ങളാണ് എന്തെന്ന് യജ്ഞം, ദാനം, തപസ് എന്ന് പറയുന്നത്. പക്ഷെ ഇത് എങ്ങനത്തെ ഏത് രീതിയിലാണ് അത് ചെയ്യേണ്ടത്? ഏത് രീതിയിലുള്ള ഇതൊക്കെയാണ് നമ്മളെ ഈ 3 പ്രകൃതി ഗുണങ്ങളുമായിട്ട് എങ്ങനെയാണ് ബന്ധിപ്പിക്കുന്നത് എന്ന് പറയുകയാണ് ഈ അധ്യായത്തിൽ നമ്മൾ ചെയ്യുന്നത്, ഈ 17ാമത്തെ അധ്യായത്തിൽ ചെയ്യുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. അർജുന ഉവാച യേ ശാസ്ത്ര വിധിമുത്സൃജ്യ യജന്തേ ശ്രദ്ധയാനിതാഹ തേഷാം നിഷ്ഠാത്തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമഃ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ്തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? ഇവിടെ അർജുനൻ എന്താ ചോദിക്കുന്നത്? ശാസ്ത്രവിധികളെ. അപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്? എല്ലാം ശാസ്ത്രവിധി അനുസരിച്ചാണ് നമ്മുടെ ഓരോ കർമ്മങ്ങളും ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. പക്ഷെ അത് ചെയ്യാതെ സ്വന്തം ഭാവന അനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ് എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പൊ ഇതിന് ഇതായിട്ട് ഒരു സ്റ്റോറി പറയും. ഇതും ശരിക്കും പറഞ്ഞാൽ രാമായണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് പറയുക. അതിൽ ശ്രീരാമദേവൻ ആണ്. അപ്പൊ അന്നത്തെ കാലത്തൊക്കെ നമ്മൾക്ക് അറിയാമല്ലേ, ഇപ്പൊ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞൂലേ കഥ, അർജുനന്റെ കഥ നമ്മൾ പറഞ്ഞില്ലേ? അർജുനന്റെ അടുത്ത് യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് ഒരു ബ്രാഹ്മണന്റെ മക്കളെ കാണാണ്ടാവുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞ സ്റ്റോറിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ അതുമാതിരി തന്നെയാണ്. അപ്പൊ അന്നത്തെ കാലത്ത് എങ്ങനെയായിരുന്നു എന്നുണ്ടെങ്കിൽ, ഒരു രാജ്യം ഭരിക്കുന്ന രാജാവിനാണ് എല്ലാ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. ഇന്നത്തെ മാതിരിയല്ല. ഇന്നിപ്പോ എന്ന് പറയുമ്പോൾ നമ്മൾക്കാണ് റെസ്പോൺസിബിലിറ്റി വരിക അല്ലെ, ചെയ്യുന്ന കർമ്മങ്ങൾക്ക്. പക്ഷെ അവരൊക്കെ അവരുടെ ജീവിതത്തില് എന്താ പറയാ, സാധാരണ നടക്കുന്ന മാതിരി അല്ലാത്ത എന്ത് കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാലും അവർ രാജാവിന്റെ അടുത്തേക്ക് ചെല്ലാം, അവർക്ക് കംപ്ലൈന്റ് ചെയ്യാം. അതാണ്. അപ്പൊ യൂഷ്വലി എങ്ങനെയാണ് നമ്മളുടെ മരണം എന്ന് പറയുന്നത്? എങ്ങനെയാ ഉണ്ടാവുക?
ഒരു അച്ഛൻ, അമ്മ, മക്കൾ എന്ന് വെച്ചോളൂ, ഒരു ഫാമിലി എന്നുണ്ടെങ്കിൽ ആദ്യം അച്ഛന്റെ മരണമാണ്, ഏറ്റവും പ്രായമുള്ള ആൾ ആദ്യം മരിക്കുന്നു. ഈ അകാല മൃത്യുക്കളൊന്നും അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നില്ല, ഇതിനു മുമ്പത്തെ യുഗങ്ങളില്, അവ ത്രേതായുഗത്തിലൊന്നും. അപ്പൊ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന് വിപരീതമായിട്ട് ഏതിൽ കുട്ടി മരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് രാജാവിന്റെ ദോഷം കൊണ്ടാണ് എന്നാണ് പറയുക. അങ്ങനെയായിരുന്നു അതിൻ്റെത്. അപ്പൊ ഇതുപോലെ ശ്രീരാമചന്ദ്രന്റെ അടുത്ത് ദേവന്റെ അടുത്തേക്ക് ഒരു ആള് വരികയാണ്, ഒരു ബ്രാഹ്മണനാണ്. അപ്പൊ ബ്രാഹ്മണൻ മരിച്ച കുട്ടിയെ കൊണ്ടാണ് വരുന്നത്. എന്നിട്ട് ചോദിക്കും, എങ്ങനെ നിങ്ങൾ മര്യാദ പുരുഷോത്തമനല്ലേ, നിങ്ങൾ ഭഗവാന്റെ പ്രതിനിധിയല്ലേ, എന്നിട്ട് എങ്ങനെയാണ് അങ്ങയുടെ രാജ്യത്തിൽ ഇങ്ങനെ സംഭവിക്കാനായിട്ട് പറ്റുക? എന്റെ മകൻ മരിച്ചിരിക്കുകയാണ് എന്ന് പറയുകയാണ്. അപ്പൊ ശ്രീരാമദേവനും അത് അങ്ങനെ സംഭവിക്കാൻ പാടില്ല, ശരിക്കും അത് ശരിക്കും അങ്ങനെ നടക്കേണ്ടതല്ല. അപ്പൊ എന്തോ സംതിങ് ഈസ് റോങ്, എന്തോ തെറ്റായിട്ട് നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലായി. അപ്പൊ ഭഗവാനല്ലേ, ഭഗവാൻ ധ്യാനിക്കുകയാണ്. അപ്പൊ ധ്യാനത്തിൽ നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നതിൽ നിന്ന് ശംഭുകൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാള്, അയാള് ശരിക്കും താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാളാണ്. അയാള് എന്താണ് ഇതുപോലെ തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ അതാണ് ശരിക്കും അയാൾ ശൂദ്രനായിട്ടുള്ള ഒരാൾക്ക് തപസ് എന്ന് പറയുന്നത് അന്ന് വിധിക്കപ്പെട്ട കർമ്മ അല്ല. ഓക്കെ, അത് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് അത് ഇങ്ങനത്തെ ഒരു എഫക്ട് വന്നേക്കണെന്ന് നമ്മൾക്ക് അറിയില്ല. ഇത് പരസ്പര ബന്ധമില്ലാത്ത ഒരു കാര്യം ആണ് അല്ലെ. ഇപ്പൊ ആ ബ്രാഹ്മണനും ആ കുട്ടിയും ഇയാളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അത് ഏതോ ഒരു സ്ഥലത്ത് കിടക്കുന്ന ഒരാളാണ്, പക്ഷെ അതുപോലും ബന്ധമുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത് ശാസ്ത്രങ്ങളിൽ. അപ്പൊ എന്നിട്ട് എന്താണ് ചെയ്യണത്? ശ്രീരാമദേവൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അപ്പൊ തന്നെ പുഷ്പക വിമാനം വരുത്തുന്നു, പുഷ്പവിമാനത്തിൽ കയറുന്നു. അവിടെ അയാള് ഇവിടെ തപസ് ചെയ്യുന്ന സ്ഥലത്തേക്ക് ചെല്ലാണ്. അപ്പൊ അവിടെ ചെല്ലുമ്പോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മരത്തുമ്മ കൈ പിടിച്ചോണ്ട് തല കീഴായിട്ട് തൂങ്ങിക്കിടന്നത് അത്രേ അയാൾ തപസ് ചെയ്യുന്നത്. ഓക്കെ, തപസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. അപ്പൊ എന്താണ്, അപ്പൊ ചോദിക്കും, എന്തിനാണ് നീ ഇങ്ങനെ തപസ് ചെയ്യുന്നത് എന്ന് ചോദിക്കും. സാധാരണ നിങ്ങൾ ചെയ്യേണ്ടതല്ല. ഓക്കെ, തപസ് ചെയ്യാണ്, എന്താണ് ഈ തപസ്സിന്റെ ഉദ്ദേശം ചോദിക്കുമ്പോൾ പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ, എനിക്ക് ഈ സ്വർഗലോകങ്ങൾ മുഴുവന്റെയും അധിപതിയായിട്ടുള്ള ഇന്ദ്രനെ തോൽപ്പിക്കണം, എന്നിട്ട് അയാളെ കൊന്നു കഴിഞ്ഞിട്ട് ആ രാജ്യം എനിക്ക് കിട്ടണം, എന്നിട്ട് ഞാൻ ഒരു ഏകാധിപതിയായിട്ട് ഭരിക്കണം എന്നുള്ളതാണ് ആഗ്രഹം. എല്ലാവരും എന്റെ കീഴിലായിരിക്കണം, ഞാൻ പറയുന്നത് അനുസരിക്കണം, മാറി ഉണ്ടാവണം എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത്? അത്രയും നികൃഷ്ടമായിട്ടുള്ള ഒരു ഉദ്ദേശമാണ് അല്ലേ. എന്നാൽ എല്ലാം പിടിച്ചടക്കണം എന്നുള്ള ഒരു താല്പര്യത്തോട് കൂടിയിട്ടാണ് അയാൾ ചെയ്യുന്നത്. ഒരു നല്ല ഉദ്ദേശത്തിന് വേണ്ടിയിട്ടൊന്നല്ല, നല്ല നല്ല ഗുണങ്ങൾ നമുക്ക് ലഭിക്കണമെന്നോ അങ്ങനത്തെ ഒരു ഇതുകൊണ്ടല്ല ചെയ്യുന്നത്. അപ്പൊ എന്നിട്ട് ഇപ്പൊ ശ്രീരാമദേവൻ വന്നിട്ട് അയാളെ വധിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അതിനുശേഷം ആ കുട്ടിക്ക് ജീവൻ കിട്ടും അത്ര. അപ്പൊ നമ്മൾക്ക് അതാണ് ശാസ്ത്രവിധി പ്രകാരമുള്ള കർമ്മങ്ങളല്ലാണ്ട് ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു നെഗറ്റീവ് എഫക്റ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾക്ക് മനസ്സിലാക്കുന്ന രീതിയിലല്ല ഇതൊക്കെ അത്രയും ഡീപ്പായിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. കാരണം അവിടുത്തെ വർണ്ണാശ്രമ സിസ്റ്റം എന്തായിരുന്നു എന്നുള്ളതെല്ലാം നമ്മൾക്ക് അത്രയും കൃത്യമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല അല്ലെ. പക്ഷെ എന്താണ് പറയുന്നത്, മറ്റൊരാളുടെ പ്രവൃത്തി പോലും വേറൊരാളുടെ ഇതിനെ ബാധിക്കും എന്നുള്ളതാണ് ഈ കഥ കാണിക്കുന്നത് ശരിക്കും പറഞ്ഞാല്. അപ്പം അന്നത്തെ രാജാക്കന്മാരുടെ റെസ്പോൺസിബിലിറ്റി ആയിരുന്നു അവരെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇവിടെ എന്താ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാണ്ട് നമ്മൾ യുദ്ധം ചെയ്യുന്ന എന്ത് ആരാധന ചെയ്യുന്ന ആൾക്കാരും അവസ്ഥ എന്താണെന്നുള്ളതാണ് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. അത് ഈ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ ഉണ്ടാവുക എന്നുള്ളതാണ് ചോദിക്കുന്നത്. സത്താനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോയശ്രദ്ധ സ ഏവ സഹ. വ്യത്യസ്തങ്ങളായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നതെന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് സത്വഗുണാണ്, രജോ ഗുണാണ്, തമോ ഗുണാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിന്തകൾ അതിനനുസരിച്ചാണ് ഉണ്ടാവുക. സത്വഗുണത്തിലുള്ള ആൾക്കാർക്ക് എന്താ ഉണ്ടാവുക? അയാളുടെ ചിന്തകൾ ശുദ്ധമായിരിക്കും. അയാളുടെ ജീവിതം എന്ന് പറയുന്നത് പ്രകാശമാനമായിരിക്കും. നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചു അല്ലെ. എല്ലാം അതായത് മറ്റുള്ളവർക്ക് ദ്രോഹം വരുന്ന മാറില്ല, എല്ലാവർക്കും ഗുണം വരണം എന്നുള്ള രീതിയിലുള്ള ചിന്തകളാണ് അവർക്ക് ഉണ്ടാവുക. അവർക്ക് അസൂയ ഉണ്ടാവില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാവരും ഒരുപോലെ കാണാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ അവരുടെ വിശ്വാസത്തിനനുസരിച്ചുള്ള പ്രവൃത്തികളാണ് അവർക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെ രജോ ഗുണത്തിലുള്ള ആൾക്കാരാണെങ്കിൽ എല്ലാം തനിക്ക് വേണം എന്നുള്ള ഒരു ആശയമാണ് ഉണ്ടാവുക. അപ്പൊ ആ തരത്തിലുള്ള പ്രവൃത്തികളാണ് രജോ ഗുണത്തിലുള്ള ആൾക്കാരുണ്ടാവുക. ഇനി തമോ ഗുണത്തിലാണെന്നുണ്ടെങ്കിലോ അയാൾക്കും അതുകൊണ്ട് ഉപകാരം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും ഒരു ഡിസ്ട്രക്ഷൻ ആണ് ഉണ്ടാവുക. അയാൾക്കും എന്തെങ്കിലും ഗുണം സംഭവിക്കില്ല, നല്ലത് സംഭവിക്കില്ല, അതുപോലെ അത് മറ്റുള്ളവർക്ക് ദോഷകരമായിട്ടാണ് ഉണ്ടാവുക. അപ്പൊ ഇങ്ങനത്തെ ഓരോ വിശ്വാസത്തിലുള്ള ആൾക്കാരുടെ പ്രവൃത്തികളും വേറെ വേറെ മാറിയാണ് ഉണ്ടാവുക. യജന്തേ സാത്വികാ ദേവാൻ യക്ഷാ രക്ഷാംസി രാജസാഹ പ്രേതാൻ ഭൂതഗണം ശൈനേ യജന്തേ താമസാ ജനാഹ
സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണ പ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സാത്വികരായിട്ടുള്ള ജനങ്ങൾ ദേവന്മാരെ എന്ന് പറഞ്ഞാൽ ആരെയാണ്? നമ്മൾ പറഞ്ഞില്ലേ, ഈ 5 ദേവതമാരെ പറഞ്ഞു അല്ലെ, മെയിൻ ആയിട്ട്. നമ്മൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മുടെ ലോകത്ത് എത്രയോ ആൾക്കാരെ 30 മുക്കോടി ദേവതകളാണ്. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ദേവതകളെയും നമ്മൾ പൂജിക്കാം അല്ലെ. അപ്പോ ഈ സാത്വികരായിട്ടുള്ള ജനങ്ങളാണ് ഈ ദേവതമാരെ പൂജിക്കുന്നത്. ദേവതമാരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്തെങ്കിലും ആഗ്രഹപൂർത്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോ ദേവന്മാരെ നമ്മൾ പൂജിച്ചുകൊണ്ടിരിക്കും അല്ലെ. അതാണ് അവർ സത്വഗുണത്തിലുള്ള ആൾക്കാർ തന്നെ ആയിരിക്കുക. രാജസ സ്വഭാവികളോ അസുരന്മാരെ. ഈ അസുരന്മാരെ എന്ന് പറയുന്നത് എന്താ പറയണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരുപാട് പൈസയുള്ള ആൾക്കാരുടെ പിന്നാലെ അവരെ ആരാധിക്കുന്ന ആൾക്കാരുണ്ടാവും. അവരെ പടക്കം വെച്ച് പൂജിക്കുന്ന ആൾക്കാർ. ഇപ്പൊ വലിയ വലിയ ഈ നല്ല പ്ലെയേഴ്സ്, ഫുട്ബോൾ പ്ലെയറോ ക്രിക്കറ്റ് പ്ലെയറോ, അവരൊക്കെ നമ്മൾ ഫോട്ടോ വെച്ചിട്ട് ആരാധിക്കുന്ന എത്ര ആൾക്കാരെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഹിറ്റ്ലർ, ഈ 2ാം ലോക മഹായുദ്ധത്തില് സമയത്ത് ഹിറ്റ്ലർ കാരണം കൂടെ എല്ലാവർക്കും ക്ഷാമമായിരുന്നു അല്ലെ. ആ സമയത്ത് ഈ എന്താണ് ഈ ബിസിനസ്സുകാരായിട്ടുള്ള ആൾക്കാര് ഈ കരിഞ്ചന്ത നടത്തി, ഈ എന്താണ് പറയാ, റൈസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ധാന്യങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ സംഭരിച്ചു വെച്ചിട്ട് അത്രയും പൈസക്ക് വിറ്റിട്ട് അത്രയും പണക്കാരായ ആൾക്കാരുണ്ട് അത്ര ആ സമയത്തൊക്കെ. അവരൊക്കെ എന്താണ് ഹിറ്റ്ലർ ഒരു ഫോട്ടോ വെച്ചിട്ടാണ് പൂജിച്ചിരുന്നതാണ് പറയുന്നത്. അവരെ സംബന്ധിച്ച് ദൈവം എന്ന് പറയുന്നത് ഹിറ്റ്ലർ ആയിരുന്നു. അപ്പൊ ഇങ്ങനത്തെ ഇതാണ് രാജസ സ്വഭാവികൾ എന്ന് പറയുന്നത്. ഈ തമോ ഗുണ പ്രധാനികളോ ഭൂതപ്രേതങ്ങളെ ആരാധിക്കുന്നത്. അവരെ ഭൂതപ്രേതങ്ങളെയാണ്. അപ്പൊ നമ്മള് ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറയും സാധാരണ. അപ്പൊ അവര് സ്വഭാവം എന്താണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ആൾക്കാർ എന്താണെന്നുണ്ടെങ്കിൽ ഈ ഭൂതം പ്രേതം എന്ന് പറഞ്ഞ, സാധാരണ ഭൂതം പ്രേതം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ നമ്മള് ഭൂതം പ്രേതം ഉണ്ടോ നമ്മൾ ചോദിക്കാം, ഉണ്ട് എന്നാണ് പറയുന്നത്. നമ്മുടെ ഈ സ്ഥൂല ശരീരം ഉണ്ടല്ലോ, ആ സ്ഥൂല ശരീരം പോയി കഴിഞ്ഞ ആ ശരീരം, സൂക്ഷ്മ ശരീരം പ്ലസ് നമ്മളുടെ ആത്മാവുണ്ടല്ലോ, അതാണ് സൂക്ഷ്മ എന്നെയാണ് ഭൂതം എന്ന് പറയാത്ര സാധാരണ. അപ്പൊ ഇതിന് ഇതായിട്ട് പറയാന്ന് വെച്ചാൽ ഇപ്പൊ നിറയെ ആൾക്കാരുണ്ട് ഈ ശവശരീരങ്ങളെ ഒക്കെ വെച്ചിട്ട് പൂജിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നരബലി കൊടുത്തിട്ട് അങ്ങനെയൊക്കെ പൂജിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഇങ്ങനത്തെ ഭൂതങ്ങളെ പ്രേതങ്ങളെയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ആരാധിക്കുന്ന ആൾക്കാർ ഇപ്പോഴും കേരളത്തിലുണ്ട് എന്നാണ് പറയുന്നത്. ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറഞ്ഞിട്ട് നിറയെ വിധികളൊക്കെ ഉണ്ട്. ഇത്ര ഈ മന്ത്രവാദം, ദുർമന്ത്രവാദം എന്നൊക്കെ പറയില്ലേ, എന്തോ ആവാഹിച്ചുകൊണ്ട് തന്നെ ചെയ്യാന്നൊക്കെ പറയൂലോ, അങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പോഴും ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. അധികവും ഇങ്ങനത്തെ ആൾക്കാർ എന്താണ് പണം സമ്പാദത്തിന് വേണ്ടിയിട്ടാണ് അതിന്റെ പിന്നാലെ ആൾക്കാർ പോവുക. അപ്പൊ ഈ ഭൂതം എന്ന് പറയുന്നത് നമ്മളുടെ ആ സ്ഥൂല ശരീരം പോയി കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് അടുത്തൊരു ശരീരം കിട്ടാനായിട്ട്, ഇപ്പോ 70 വയസ്സിൽ മരിക്കേണ്ട ഒരാളാണെങ്കിൽ 20 വയസ്സിൽ ആത്മഹത്യ ചെയ്തുകൊണ്ടുണ്ടെങ്കിൽ ആ 50 കൊല്ലം അവർക്ക് ശരീരം കിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം നമ്മൾക്ക് ഒരു ഡ്യൂറേഷൻ തന്നിട്ടുണ്ട് ഭഗവാൻ. ആ സമയത്തിന് ശേഷമാണ് നമുക്ക് ശരീരം കിട്ടേണ്ടത്. പക്ഷെ ഇപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മളുടെ ശരീരം നമ്മൾ ഫോഴ്സ്ഫുൾ ആയിട്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അതിന് പനിഷ്മെന്റ് ആയിട്ട് നമ്മൾക്ക് അടുത്തൊരു ശരീരം കിട്ടില്ല. ആ ശരീരത്തിന്, അപ്പൊ ഈ സൂക്ഷ്മ ശരീരമായിട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കണം. ആ സൂക്ഷ്മ ശരീരത്തിന് വിശപ്പും ദാഹവും ഒക്കെ ഉണ്ടാവും, പക്ഷെ ഒന്നും ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അത്രയും ഹൊറിബിൾ ആയിട്ടുള്ള അവസ്ഥ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകത്തുള്ള എന്ത് പനിഷ്മെന്റ് ആണെങ്കിലും, എത്ര ദുഃഖമാണെങ്കിലും ആ ദുഃഖത്തിന്റെ അത്രയ്ക്ക് വരില്ല. അത് അത്രയും ഹൊറിബിൾ ആയിട്ടുള്ള അവസ്ഥയാണ് എന്നാണ് പറയുന്നത്. നമുക്കൊരു ശരീരം ഇല്ലാണ്ട് വിശപ്പ് ദാഹം ഉണ്ടാവുക, കഴിക്കാൻ പറ്റാണ്ടിരിക്കുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. കുറച്ചു നേരമെങ്കിലും നമുക്ക് വിശന്നിരിക്കുമ്പോൾ തന്നെ നമ്മളെ കൊണ്ട് താങ്ങാൻ സാധിക്കില്ല, അത്രേ ഇല്ലേ? അങ്ങനെയാണല്ലേ. അപ്പൊ അതിനെയാണ് ഭൂതം എന്നാണ് പറയുന്നത്. ഇനി പ്രേതം എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരീരം നമ്മളുടെ ഇതിൽ നിന്ന് വിട്ട് കഴിഞ്ഞാല്, അതായത് ഒരാൾ മരിച്ചു കഴിഞ്ഞാല് ഒരു 13 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് അടുത്ത ശരീരം അവർ പിതൃലോകത്തേക്ക് പോവാന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ 13 ദിവസം 14 ദിവസം നമ്മൾ ചടങ്ങുകൾ ചെയ്യും അല്ലെ. നമ്മള് എന്താ പറയുക, പിണ്ഡം വെക്കുക എന്നൊക്കെ പറയില്ലേ. നമ്മള് എല്ലാ ദിവസവും നമ്മൾ കർമ്മങ്ങൾ നടത്തും. അവർക്ക് വേണ്ടിയിട്ട് അരിയും എള്ളും ഒക്കെ ചേർത്തിട്ട് നമ്മൾ ഇതാക്കി വെക്കില്ലേ. അപ്പൊ അതാണ് ഇത്ര അവരെ ഭക്ഷണം എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് വേറൊരു ശരീരം കിട്ടും ഇതിന് മേലെ, നമ്മുടെ മാറ്റി അല്ലാണ്ട് ഒരു ട്രാൻസിഷൻ ബോഡി എന്ന് മറ്റൊരു ശരീരം കിട്ടും ഇത്ര ഈ 13 ദിവസം 14 ദിവസം ആ സമയത്തൊക്കെ. അത് കഴിഞ്ഞാൽ അവര് പ്രോപ്പർ ആയിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അത്രയും നല്ല. അപ്പൊ കർമ്മങ്ങൾ ചെയ്യാന്ന് പറയുന്നത് അത്രയും മുഖ്യമാണ് എന്നാണ് പറയുന്നത് ശരിക്കും. അപ്പൊ നമ്മൾ കൊടുക്കുന്നത് ആ പിണ്ഡം വെക്കുന്നതാണ് അവരെ ആഹാരം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെയാണ് പ്രേതം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അവരെ ലോകത്തേക്ക് പോകും. പക്ഷെ ഭൂതങ്ങൾ എന്ന് പറയുന്നത് അവർക്ക് അടുത്ത ശരീരം കിട്ടണവരെ മോചനമില്ല. കാരണം സ്വയം അവസാനിപ്പിച്ച ഈ സൂയിസൈഡ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ തമോ ഗുണ പ്രധാനികള് എന്താ ചെയ്യുന്നത്, ഈ ഭൂതങ്ങളെ പ്രേതങ്ങളൊക്കെയാണ് ആരാധിക്കുക എന്നാണ് പറയുന്നത്. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കൂടിക്കൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. അപ്പൊ എന്താ പറയുന്നത്, കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി. അപ്പൊ ഈ അസുര സ്വഭാവം എന്ന് പറയുന്നത് എന്താണ്, അവർക്ക് ആഗ്രഹങ്ങൾ വളരെ കൂടുതലായിരിക്കും. ഫസ്റ്റ് തിങ്
അതുകൊണ്ട് എന്താണ് എന്തെങ്കിലും ആഗ്രഹങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ നേടണം എന്നുള്ള വാശിയും അവർക്ക് കൂടുതലായിരിക്കും. ഇപ്പൊ നമ്മൾക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവാം. ചിലപ്പോൾ നമ്മൾ നിറയെ പേരുണ്ട് അല്ലെ, ഇപ്പൊ സത്വഗുണത്തിലുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്കും ആഗ്രഹങ്ങൾ ഉണ്ടാവും. നമ്മൾ ഈ ഭൂലോകത്ത് ജീവിക്കുന്ന ആൾക്കാരല്ലേ, അപ്പൊ ആഗ്രഹങ്ങൾ ഉണ്ടാവും. പക്ഷെ അവർ അതിനെ അനലൈസ് ചെയ്യും, ഇത് നമ്മൾക്ക് സാധിക്കുന്ന കാര്യമാണോ അല്ലയോ. സാധിക്കാത്ത കാര്യമാണെന്ന് നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവർ അതിനെ വിട്ടുകളയും. ഓക്കെ, ഇത് നമ്മൾക്കുള്ളതല്ല, ഓക്കെ എനിക്ക് ഇപ്പൊ സാധിക്കാൻ പറ്റുന്ന കാര്യമല്ല, ഓക്കെ ലേറ്റർ നമുക്ക് എപ്പോഴെങ്കിലും സാധിക്കുകയാണെങ്കിൽ നമുക്ക് നടത്താം എന്നുള്ള ലെവലിൽ, ആ ലെവലിലുള്ള ബോധം അവർക്ക് ഉണ്ടാവും. പക്ഷേ ഇവർക്ക് എന്താ പ്രോബ്ലം എന്നുണ്ടെങ്കിൽ, അസുരഗുണം വരുമ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം സാധിക്കണം തോന്നി അത് എങ്ങനെയും എടുക്കണം. മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ടായാലും കാര്യമില്ല, ടോർച്ചർ ചെയ്തിട്ടായാലും സാരില്ല, നമുക്ക് സാധിച്ചെടുക്കണം എന്നുള്ള ആ ഒരു ഇത്, എന്നെ കൊണ്ട് സാധിക്കും, ഐ ഡു ഇറ്റ് എന്നുള്ള ആ ഒരു വാശിയുണ്ടല്ലോ. അത് നല്ല കാര്യങ്ങൾക്കുള്ള വാശിയാണെങ്കിൽ നല്ലതാണ്, പക്ഷെ ചീത്ത കാര്യങ്ങൾക്ക് ആവുമ്പോഴോ അത് അത്രയും ദോഷം ചെയ്യും അല്ലെ. അപ്പൊ എന്താ ചെയ്യാ, ആ പരമാത്മാവിനെയും തന്നെ ദ്രോഹിച്ചുകൊണ്ട് എന്നാണ് പറയുന്നത്. ഇത് നോക്കൂ, ഇവിടെ ചെയ്യുന്നത് എന്താണ്, ഞാൻ ഇത്രയും ആൾക്കാർ മുമ്പിൽ ആളാവാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്, നമ്മുടെ ദേഹം മുഴുവനും മണ്ണിന്റെ ഉള്ളിൽ ഇറക്കിയിട്ട് കാണുമെന്ന് ആലോചിച്ച് നോക്കൂ. എത്ര ടോർച്ചറാണ് നമ്മൾക്ക്, എത്ര പ്രഷ്യസ് ആയിട്ട് കിട്ടിക്കുന്നതാണ് ഈ മനുഷ്യജന്മം, അത് അവരറിയുന്നുണ്ടോ? എത്രയോ കോടി ജന്മങ്ങൾക്ക് ശേഷം, ലക്ഷക്കണക്കിന് ജന്മങ്ങൾക്ക് ശേഷമാണ് നമ്മൾക്ക് ഈ ശരീരം കിട്ടിയിട്ടുള്ളത്. അത് എന്തിനു വേണ്ടി ഉപയോഗിക്കാം, നല്ല ഭഗവാന്റെ അടുത്ത് എത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം അല്ലേ. അതിന് വേണ്ടിയിട്ട് അവരെന്താ ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഇത്തരം കർമ്മങ്ങൾ കൊണ്ട് എന്താണ് അവരുണ്ടാവാൻ പോകുന്നത്? അടുത്ത ജന്മം ഇതിനേക്കാൾ മോശമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കായിരിക്കും അവര് ജന്മം കിട്ടാൻ പോകുന്നത്, ശരീരം കിട്ടാൻ പോകുന്നത്. അത് അവര് മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഓവറായിട്ട് ടോർച്ചർ ചെയ്യാണ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിനെ അല്ലെ, ഇങ്ങനത്തെ കൊണ്ട്. ഇത് ശരിയല്ല എന്നുള്ളതാണ് പറയുന്നത്, വിഡ്ഢികളാണ് എന്നാണ് പറയുന്നത്. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തവസ്തദാനം തേഷാം ഭേദമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. അപ്പൊ ഇനി എന്താ പറയുന്നത്, ഇനി നമ്മളുടെ സ്വഭാവം എന്താണ് എന്നുള്ളതാണ്, ഓരോരുത്തരുടെയും സ്വഭാവം. ഇനി ശ്രദ്ധിക്കണം കേട്ടോ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ് ഇനി വരുന്നത്. പല തരത്തിലുള്ള ഇതാണ് ആഹാരം. ഇപ്പൊ ഒരാളുടെ, ഇപ്പൊ നമ്മൾ പറയും എല്ലാവരും ഒരു വീട്ടിലത്തെ ആൾക്കാരാണ്, നമ്മൾ പറഞ്ഞു പലർക്കും പല സ്വഭാവമാണ്, എന്നിട്ട് പലർക്കും പലതാണ് ഇഷ്ടമുണ്ടാവുക. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം. 3 മക്കളുണ്ടെങ്കിൽ 3 മക്കളുടെ ചോയ്സ് വേറെ വേറെ ആയിരിക്കും അല്ലെ. കാരണം ഒരാൾക്ക് വന്നിട്ട് എരിവുള്ള സാധനങ്ങളായിരിക്കും ഇഷ്ടം, ഒരാൾക്ക് വന്നിട്ട് എരിവ് കുറഞ്ഞ് അങ്ങനത്തെ ഭക്ഷണങ്ങളാണ് ഇഷ്ടമുണ്ടാവുക, ഒരാൾക്ക് നല്ല മധുരമാണ് ഇഷ്ടമുണ്ടാവുക അല്ലെ. അങ്ങനെയൊക്കെ നമ്മൾ കാണാറുണ്ട് ഒരു വീട്ടിൽ തന്നെ. പല ആൾക്കാർക്ക് പല സ്വഭാവങ്ങൾ. അതാണ് പറയുന്നത്, നമ്മളുടെ ഏത് ഗുണമാണോ നമ്മൾക്കുള്ളത് ആ ഗുണത്തിനനുസരിച്ചാണ് നമ്മൾക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ ഇഷ്ടമുണ്ടാവുക. ആ ഒരു ഭക്ഷണം എന്ന് പറയുന്നത് നമ്മളുടെ സ്വഭാവത്തെ എങ്ങനെ രൂപീകരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. അപ്പൊ യജ്ഞങ്ങൾ, നമ്മുടെ പ്രവൃത്തികൾ, യജ്ഞങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ, തപസ് ചെയ്യുന്നത്, ദാനം ചെയ്യുന്നത് എല്ലാം നമ്മുടെ സ്വഭാവത്തിനനുസരിച്ചല്ലേ നമ്മൾ ചെയ്യുക. അപ്പൊ അതാണ് പറയുന്നത്. ഇനി ആ വ്യത്യാസങ്ങളാണ് ഇനി തൊട്ട് പറയാൻ പോകുന്നത്. ആയുസത്വബലാരോഗ്യ സുഖപ്രീതി വിവർധനാഹ രസ്യ സ്നിഗ്ധാ സ്ഥിരാ ഹൃദ്യ ആകാര സാത്വിക പ്രിയാഹ. ദീർഘായുസും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദികവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പൊ സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം എന്താണ്? ഏറ്റവും, അതായത് അവർ നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതാണ് എന്നാണ് പറയുന്നത് അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം എന്ന് പറയുന്നത്. അതായത് സാത്വിക ഭക്ഷണം എന്ന് പറയുന്നതാണ്. അതെങ്ങനത്തെയാണ് ഇവിടെ കാണിക്കുന്നുണ്ട് അല്ലെ. അതാണ് ഗോതമ്പ് അല്ലെങ്കിൽ അരി, അങ്ങനത്തെ സാധനങ്ങൾ, നമ്മൾ ശുദ്ധമായ പച്ചക്കറികൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന കറികള്, അങ്ങനത്തെയൊക്കെയാണ് എന്തെന്നാണ്, അതുപോലെ ഫ്രൂട്ട്സ്, പഴവർഗ്ഗങ്ങള്, ഇതൊക്കെ സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളാണ്. അപ്പൊ ആ ഭക്ഷണം കഴിക്കുന്നതോടെ എന്താ ഗുണമുള്ളത്? അസുഖങ്ങൾ അധികം വരില്ല. കാരണം ഓവർ ഫാറ്റ് അങ്ങനത്തെ അടിയുന്ന മാറ്റ ഭക്ഷണങ്ങളായിരിക്കില്ല അത് ഉപയോഗിക്കുന്നത്. അപ്പൊ നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്. അപ്പൊ ആ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ നമ്മൾക്കൊരു സമാധാന സംതൃപ്തി ഉണ്ടാവും. നമ്മൾ എപ്പോഴും നോക്കിക്കോളൂ, ഒരു അമ്പലത്തിലൊക്കെ പോയിട്ട് ഒരു അന്നദാനം നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾക്ക് ഭയങ്കര സന്തോഷമാണ് ഉണ്ടാവുക. വളരെ നിസ്സാരമായിട്ടുള്ളതായിരിക്കും, ഒരു മോരൊഴിച്ച കൂട്ടാനോ അങ്ങനത്തെയൊക്കെയാണ് ഉണ്ടാവുക അല്ലെ. ഏതെങ്കിലും ഒരു ഉപ്പേരി ഉണ്ടാവും, അങ്ങനത്തെ സാധനങ്ങളാണ് വെച്ചിട്ടുണ്ടാവുക, അങ്ങനെ ഒരു തോരനോ അങ്ങനത്തെ എന്തെങ്കിലും ആണ്. പക്ഷെ എന്നാലും അത് കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷ സമാധാനം തോന്നാറുണ്ട്. എന്താ കാരണം? അതപ്പോ അത്രയും വില പിടിച്ച ഭക്ഷണങ്ങളായതുകൊണ്ടാണോ? അല്ല, അതിനൊരു പരിശുദ്ധിയുണ്ട്. ഉപയോഗിക്കുന്ന സാധനങ്ങൾ അത്രയും സാത്വികമായിട്ടുള്ള സാധനങ്ങളാണ് അവർ ഉപയോഗിക്കുന്നുണ്ടായിരിക്കുക. അപ്പൊ അത് കഴിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിനൊരു സമാധാനം തരുന്ന മരുന്ന് ഭക്ഷണങ്ങളാണ് ഉണ്ടായിരിക്കുക. എന്നാൽ അതിന് പകരം ഒരുപാട് സ്പൈസ് ആയിട്ടുള്ള സാധനങ്ങൾ അങ്ങനത്തെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മൾക്ക് സന്തോഷം തോന്നും, ഓക്കെ വായിക്ക് രുചി ഉണ്ടാവാം. പക്ഷേ അത് കഴിഞ്ഞു കഴിയുമ്പോഴാണ് നമ്മൾക്ക് പ്രോബ്ലംസ് സ്റ്റാർട്ട് ആവുക. ഓവർ സ്പൈസി, ഓവർ ഓയിലി സാധനങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം നമ്മുടെ ഹെൽത്തിനെ അത് ബാധിക്കാം. ചിലപ്പോൾ അസിഡിറ്റി ഫോം ആവാം, അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ നമ്മൾ വരാറുണ്ട് അല്ലെ.
അപ്പൊ അങ്ങനത്തെ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോ സാത്വിക ഫുഡ് എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ ദീർഘായുസും നിലനിൽപ്പിനെ തന്നെ അത് ആയുസ് കൂട്ടും. കാരണം അസുഖങ്ങൾ ഇല്ലാന്നുണ്ടെങ്കിൽ ആയുസ് കൂടും അല്ലെ? അപ്പൊ ദീർഘായുസ് ഉണ്ടാക്കും, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കും. അതുപോലെ തന്നെ ഇത്തരം ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളുടെ സ്വഭാവത്തിനെ ബാധിക്കുന്നതാണ്. ഇപ്പൊ ഭക്ഷണവും സ്വഭാവമായിട്ട് നല്ല ബന്ധങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ പൊതുവേ വന്നു കഴിഞ്ഞിട്ട് ഉള്ളി വെളുത്തുള്ളിയും കൂടി നമ്മൾ ഉപേക്ഷിക്കാൻ പറയും സാത്വിക ആഹാരങ്ങളിൽ. കാരണം നമ്മൾ ഭഗവാന് നേതിക്കുന്ന ഭക്ഷണങ്ങളിൽ ഉള്ളി വെളുത്തുള്ളി ഉപയോഗിക്കാറില്ല. എന്താ കാരണം? നമ്മൾ സാത്വികമായിട്ടുള്ള ഭക്ഷണം മാത്രമാണ് ഭഗവാന് കൊടുക്കുന്നത്. സാത്വിക എന്ന് പറയുന്നതാണ് സത്തുള്ളത്. ഹലോ. മാതാജിയുടെ സൗണ്ട് കേൾക്കുന്നില്ലല്ലോ. ആ ഹലോ മാതാജി. ഹലോ ഹലോ മാതാജി. ഹരേ കൃഷ്ണ. മാതാജിയുടെ ഹരേ കൃഷ്ണ. നെറ്റ് പോയതാണ് കേട്ടോ. സോറി, ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്, ഇപ്പൊ ഷെയർ ചെയ്യാട്ടോ. ഹരേ കൃഷ്ണ. മാതാജിയുടെ കണക്ഷൻ പോയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ആരാണ് ഇതായിട്ടുള്ളത് നോക്കട്ടെ കേട്ടോ. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. മാതാജി പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ആക്കിയുണ്ടോ? ഓക്കെ മാതാജി, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. എത്രാമത്തെ ശ്ലോകമാണ് നമ്മൾ പറഞ്ഞിരുന്നത്? 7-ാമത്തെ. 8. ഇതല്ലേ പറഞ്ഞത്? നമ്മൾ ആയുസത്വ ബലാനെ പറഞ്ഞു. സാത്വിക സ്വഭാവമായിട്ട് ഇഷ്ടമുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ദീർഘായുസിനെ നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതാണ്. അപ്പൊ ഇത് നമ്മൾ സ്പൈസ് ഓവറായിട്ടുള്ള സാധനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ദേഷ്യം കൂടുമെന്നാണ് പറയുന്നത്. അപ്പൊ ഈ സാത്വികമായിട്ടുള്ള ആഹാരങ്ങളാണെന്നുണ്ടെങ്കിൽ ആ ദേഷ്യം, നമ്മളെ ഉത്കണ്ഠ, വല്ലാണ്ടുള്ള ആങ്സൈറ്റി ഉണ്ടല്ലോ, എന്തെങ്കിലും ചെറുതായിട്ട് സംഭവിക്കുമ്പോഴേക്കും ടെൻഷൻ വരിക, അങ്ങനത്തെ സ്വഭാവങ്ങളൊക്കെ ഉണ്ടാവില്ല. ശരിക്കും നമ്മളുടെ ഫുഡ് എന്ന് പറയുന്നത് നമ്മുടെ സ്വഭാവത്തിനെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇത്ര ഉള്ളി വെളുത്തുള്ളി, ചായ കാപ്പി, അതായത് ചായ കാപ്പി എന്തുകൊണ്ടാണ് പറയണെന്നുണ്ടെങ്കിൽ അത് ലൈറ്റ് ആയിട്ട് അത് ലഹരി ഉണ്ടാവുന്ന പറയുന്നത്. ഇപ്പൊ നമ്മൾക്കറിയാം, റെഗുലർ ആയിട്ട് വൈകുന്നേരം ചായ ഒരേ സമയത്ത് കുടിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ദിവസം ആ ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന വരാൻ തുടങ്ങും, എന്തോ മരി ഉണ്ടാവും അത് കുടിക്കുന്നത് വരയ്ക്ക് അല്ലെ. അത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എനർജറ്റിക് ആയിരിക്കും. പക്ഷെ ആ കുടിക്കുന്ന സമയം കുടിച്ചിട്ടില്ല 2 ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരാഴ്ചയിൽ നമ്മളത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ അത് മാറും. പക്ഷെ വളരെ ബുദ്ധിമുട്ടാണ് സ്ഥിരം ചെയ്യുന്ന ആൾക്കാർക്ക് അത് ചെയ്ത് ആ സമയത്ത് അത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. അതായത് ആ കുറച്ച് സമയത്തെങ്കിലും ഒരു എന്താ പറയുക, ടെമ്പററി എനർജൈസേഷൻ നമ്മളുടെ തലയ്ക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതൊരു ലഹരി മാതിരിയാണ്. ഇപ്പൊ കുടിക്കുന്ന ആൾക്കാർക്കും അതുകൊണ്ടാണല്ലോ ആ ടെംപ്ടേഷൻ വരുന്നത്. അപ്പൊ അവർ കുറച്ചും കൂടി തീവ്രമായിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള സാധനങ്ങളാണ് ഉള്ളിൽ പോകുന്നത് എന്ന് മാത്രമാണ് വ്യത്യാസമുള്ളൂ. അപ്പൊ അതിന്റെ മൈൽഡ് ആയിട്ടുള്ള തരത്തിലുള്ളതാണ് ഈ ചായ കാപ്പി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇതെല്ലാം കഴിക്കാൻ പാടില്ല. അതായത് വെളുത്തുള്ളി ഉള്ളിയും നമ്മൾ ഉപേക്ഷിക്കണം. അതുപോലെ തന്നെ എന്താണ് ചായ കാപ്പി ഇതൊക്കെ ഉപേക്ഷിക്കണം എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. അത് നമ്മുടെ സ്വഭാവത്തിന് നമ്മൾ അറിയാതെ തന്നെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഈ ആസ്വാദിയായിട്ട് ഈ സാത്വിക സ്വഭാവികളുടെ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭക്ഷണം എല്ലാവർക്കും പൊതുവെ ഇഷ്ടമായിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഇതാണ് കേട്ടോ. ഇത് ഭഗവാന് പ്രസാദമായിട്ട് വെച്ചിടക്കണ്ട്. തുളസിയുടെ ഇല എപ്പോഴും ഭഗവാന് പ്രസാദം വെക്കുമ്പോൾ ഒരു തുളസി ഇല ഇടണം. തുളസി മഹാറാണിയാണ് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇത്. അപ്പൊ തുളസി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഭഗവാൻ സ്വീകരിക്കാണ്ടിരിക്കില്ല എന്നുള്ളതാണ്. കുറച്ച് നന്നായിട്ടില്ലെങ്കിലും ഭഗവാൻ അത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കും എന്നുള്ളതാണ്. അപ്പൊ എപ്പോഴും ഒരു തുളസിയുടെ ഇല ഇട്ടിട്ട് വേണം ഭഗവാന് പ്രസാദം വെക്കാനായിട്ട്.
കയ്പ്, പുളി, ഉപ്പ്, രസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ്. അപ്പൊ കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്. അപ്പൊ ഒരുപാട് പുളിയുള്ള ഭക്ഷണങ്ങൾ, ഒരുപാട് ഉപ്പുരസമുള്ള ഭക്ഷണങ്ങള്, കടുത്ത ചൂട്, എരിവ്. എരിവ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അധികവും നമ്മൾ സ്പൈസസ് ഉപയോഗിക്കുന്നു, കൂടുതൽ എരിവുള്ള ആൾക്കാര്. വരൾച്ച, അതായത് ഡ്രൈ തിങ്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ, അതായത് നമ്മൾ ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ പറയില്ലേ, ഇപ്പൊ ഈ ചില്ലി ചിക്കൻ അല്ലെങ്കിൽ ചില്ലി ഗോബി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ, അങ്ങനത്തെ സാധനങ്ങളാണ് ഈ വരൾച്ച എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനത്തെ ആഹാര പദാർത്ഥങ്ങള് കഴിക്കുന്ന ആൾക്കാർ, അങ്ങനത്തെയാണ് രാജസ സ്വഭാവികൾ അധികം ഇഷ്ടപ്പെടുക. ഇപ്പോഴും നമ്മളുടെ ഇതിലുള്ള മുക്കാഭാഗം ആൾക്കാർ ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് പൊതുവെ. പുറത്തുനിന്നുള്ള ഭക്ഷണം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് അല്ലെ. ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞിട്ട് എന്താ പബ്സ്, അതുപോലെ എന്താ പറയുക സമൂസ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എല്ലാം, അതൊക്കെ ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങളാണ്. പക്ഷെ അങ്ങനത്തെ സാധനങ്ങളെ രാജസ്വഭാവികളാണ് ഇഷ്ടപ്പെടുന്നതാണ് പറയുന്നത്. പക്ഷെ ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ട് എന്തെങ്കിലും ഒരു പ്രൊവോക്കേഷൻ, അതായത് നമുക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു സംഭവം നടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ റിയാക്ഷൻ നമ്മൾക്ക് കൂടുന്നാണ് പറയുന്നത്. അത് നമ്മൾ അനലൈസ് ചെയ്ത് നോക്കിയാൽ അറിയാം. അതായത് മറ്റ് ഫുഡുകൾ നമ്മൾ ഒരു ഏകാദശി ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അധികം സ്പൈസ് അല്ലാണ്ട് ഏകാദശിയുടെ ആഹാരം കഴിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അന്ന് നമ്മൾ കുറച്ചും കൂടി നമ്മൾ എനർജറ്റിക് ആയിരിക്കും. ഇത്രയും നമ്മൾക്ക് തോന്നുന്നു നമ്മൾ ഭക്ഷണം ഓവറായിട്ട് കഴിക്കുന്നില്ലല്ലോ, ലൈറ്റ് ആയിട്ട്, അത് കൺട്രോൾ ആയിട്ടാണ് നമ്മൾ എന്തായാലും ഭക്ഷണം കഴിക്കുള്ളൂ. അത് വലിയ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊന്നും ആവില്ല. ഇപ്പൊ ചാമയൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ വളരെ കുറച്ചാണ് കഴിക്കുള്ളൂ അല്ലെ, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് മാത്രം കഴിക്കുകയാണെങ്കിൽ. അപ്പോൾ അന്ന് ആഹാരം നമ്മൾ കുറച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടി നമ്മുടെ ദേഹം കുറച്ചുകൂടി എനർജറ്റിക് ആയിട്ട് നമുക്ക് തോന്നും. കാരണം എന്തുകൊണ്ടാണ്, മറ്റുള്ള ദിവസങ്ങളിൽ നമ്മൾ അത്രയും സ്പൈസ് ആയിട്ട് അത്രയും ഇതായിട്ടുള്ള സാധനങ്ങൾ കഴിക്കുമ്പോൾ നമ്മൾക്ക് എങ്ങനെയും കടന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ളൊരു മന്ദത നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ കൂടി അത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ ആലോചിക്കണം. കാരണം ഇത്തരം ഫുഡ് നമ്മളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുന്നത് എങ്ങനെയാണ്, നമ്മൾക്ക് ദേഷ്യം, വേഗം സങ്കടം വരും, വേഗം സന്തോഷം വരും. സന്തോഷം അതുപോലെ തന്നെയാണ്, എക്സൈറ്റ്മെന്റ് വളരെ കൂടുതലായിരിക്കും ആ സമയത്ത്. അതുപോലെ തന്നെ ദേഷ്യവും നമ്മൾക്ക് അതേമാതിരി വളരെ കൂടുതലായിരിക്കും. അപ്പൊ ഇത്തരം അതുകൊണ്ടാണ് എന്താണ് പറയുക, ഇത് രോഗങ്ങൾക്കും ദുഃഖത്തിനും വഴിവെക്കും എന്ന് പറയുന്നത്. കാരണം ദുഃഖത്തിന് എങ്ങനെയാ വഴിവെക്കുന്നത്, നമ്മൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യും. നമ്മൾക്ക് എന്തെങ്കിലും ദേഷ്യം വന്നു കഴിഞ്ഞാൽ മുന്നേയും പിന്നെയും നോക്കാണ്ട് നമ്മൾ അതിന് മറുപടി പറയുന്ന ഒരു സ്വഭാവം നമുക്ക് വരും. ആ തിങ്ക് ചെയ്യാനുള്ള ആ ഒരു എന്താ പറയുക ശാന്തത നമ്മുടെ മനസ്സിന് കിട്ടില്ല ആ സമയത്ത്. അതാണ് പറയുന്നത്. അപ്പൊ ഇത്തരം ഭക്ഷണം കഴിച്ചാൽ അതാണ് അതിന്റെ പ്രോബ്ലം എന്ന് പറയുന്നത്. ഇതവിടെ കണ്ടില്ലേ, ചൈനീസ് ആണ്, അവര് മുളക് അങ്ങനെ കടിച്ചു കഴിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് ആലോചിക്കൂ, എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അതിന്റെ ഉള്ളിൽ നിന്ന് കഴിഞ്ഞിട്ട്. അപ്പൊ ഇത്തരം ഭക്ഷണങ്ങള് അപ്പൊ കഴിക്കരുതെന്നല്ല, അത്രയും ഇഷ്ടപ്പെട്ട ആൾക്കാര് അതിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. കുറച്ച് എരിവും പുളിയൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് ദേഷ്യം, ഉത്കണ്ഠ എന്നുള്ളതൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ചേഞ്ച് തീർച്ചയായിട്ടും വരും. യാതായാമം ഗതരസം പൂതി പര്യൂഷിതം ചയത് ഉച്ഛിഷ്ടമവിചാമീദ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇനി താമസ സ്വഭാവികൾക്കാണെങ്കിലോ, ഇപ്പൊ 4 ദിവസം 5 ദിവസം 6 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങളായാലും കുഴപ്പമില്ല, അവര് സന്തോഷപൂർവ്വം എടുത്ത് കഴിക്കും. ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പൊ നമ്മള് ശരിക്കും എന്റെ റിലേഷൻസ് തന്നെ കുറച്ച് പേര് ഇങ്ങനെ US-ലൊക്കെ ഉണ്ട്. അപ്പൊ അവരെന്താ വെച്ചാൽ വർക്കിംഗ് ആണ്, ഭാര്യയും ഭർത്താവും വർക്കിംഗ് ആയിരിക്കും. അപ്പൊ അവര് ആഹാരക്രമം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് തോന്നും, അയ്യോ എങ്ങനെയാണ് ഇവർ ജീവിക്കുന്നത്, ഇത്ര പൈസയും ഇത്ര സുഖം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം നമ്മൾക്ക് തോന്നും. സൺഡേ ദിവസം അവര് ഒരാഴ്ചയുള്ള എല്ലാ വിഭവങ്ങളും ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് ഓരോ ദിവസം ഓരോന്നായിട്ട് എടുക്കും. ആ ഒരാഴ്ചക്കുള്ള ഭക്ഷണം മുഴുവൻ അവിടെ റെഡിയാണ്, എല്ലാ ഫുഡും എന്നുള്ളത്. നോൺ വെജ് ആയാലും ശരി, വെജിറ്റേറിയൻ ആയാലും ശരി, എല്ലാം ഒരു ദിവസമാണ് അവർ അതിന് വേണ്ടിയിട്ട് മെനക്കെടുന്നത്. അതിലെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ഒരാഴ്ച അതിനെ വെച്ചിട്ട് കഴിക്കും. അപ്പോൾ അവിടെ ദുർഗന്ധമൊന്നും ഉണ്ടാവില്ല, ഫ്രിഡ്ജിന്റെ ഉള്ളിലായതുകൊണ്ടെന്ന് വെച്ചോളൂ. എന്നാലും പഴകിയ സാധനങ്ങളാണ്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഫ്രഷ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നതിന്റെ ക്വാളിറ്റി എന്തായ ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കുന്ന സാധനങ്ങൾക്ക് ഒരിക്കലും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മളുടെ ടിൻ ഫുഡ്, അതായത് അവര് ഏതെങ്കിലുമൊക്കെ പ്രിസർവേറ്റീവ് എടുത്തു കഴിഞ്ഞിട്ട് 3 മാസം അത് പിക്കിൾസ് അങ്ങനെയൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലോ, കൊണ്ടുവന്നിട്ട് എളുപ്പത്തിന്. നമ്മൾ ജോലിക്ക് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നമ്മളൊന്ന് ചൂടാക്കിയാൽ മതി, ജസ്റ്റ് അങ്ങനെ നമ്മൾക്കെടുത്ത് ഉപയോഗിക്കാം. അങ്ങനത്തെ കുറെ പാക്കറ്റ് ഫുഡ്സ് നിറയെ വരുന്നുണ്ട് അല്ലെ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശരിക്കും തമോ ഗുണത്തിൽ വരുന്നതാണ് കേട്ടോ. അതായത് അതിലാണ് നമുക്ക് പെടുത്താൻ പറ്റുള്ളൂ. കാരണം ദുർഗന്ധമുണ്ടോ ഇല്ലയോ, പക്ഷെ അത്രയും പഴകിയതാണ് അതെല്ലാം. ശരിക്കും ഇവിടെ എന്താ പറയുന്നത് നോക്കൂ, 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തത്. അതായത് ശരിക്കും 3 മണിക്കൂറിന് മുമ്പ് 3 മണിക്കൂറാണ് ഒരു ഫുഡ് പാകം ചെയ്ത് കഴിഞ്ഞിട്ട് അതിന്റെ യഥാർത്ഥത്തിലുള്ള ആ ക്വാളിറ്റി അത് പ്രിസർവ് ചെയ്യുന്നതാണ് എന്നാണ് പറയുന്നത്. അതിനുശേഷം കഴിയുമ്പോൾ അതിന്റെ ഗുണം മാറും.
അതായത് ലൈറ്റ് ആയിട്ട് ഒരു ബാക്ടീരിയൽ എഫക്ട് ഉണ്ടാവാൻ തുടങ്ങുന്നതാണ് പറയുന്നത്. പക്ഷെ നമ്മളുടെ വായ്ക്ക് രുചിയൊന്നും വ്യത്യാസമൊന്നും അറിയില്ല. അപ്പൊ നമ്മൾ രാവിലെ വെച്ച കറികളാണെങ്കിലും വൈകുന്നേരം വരെയും കേടൊന്നും വരില്ല, അല്ലെ പിറ്റേ ദിവസത്തേക്ക് വെച്ചാൽ മേ ബി കേട് വരുമായിരിക്കാം. എന്നാലും പക്ഷെ ആക്ച്വലി വന്നു കഴിഞ്ഞിട്ട് 3 മണിക്കൂറാണ് വെക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ പ്രസാദമായിട്ട് നമ്മൾ കഴിക്കുമ്പോൾ അതുകൊണ്ടാണ്, അപ്പൊ പ്രസാദം കഴിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു ഭഗവാന് വെച്ചെടുക്കണം, അപ്പോ നമ്മൾക്ക് പാപം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതൊരു കാര്യമാണ്, കറക്റ്റ്. നമ്മൾ രാവിലെ വെച്ച സാധനങ്ങൾ ഉച്ചയ്ക്ക് കൊണ്ടുപോയിട്ട് പ്രസാദമായിട്ട് വെക്കില്ല അല്ലെ. അപ്പൊ ഫ്രഷ് ആയിട്ട് നമ്മൾ ശുദ്ധമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ ഭഗവാന് നേദിക്കാറുള്ളൂ. എല്ലാവരും അങ്ങനെ തന്നെയല്ലേ. അപ്പൊ എന്താ ചെയ്യുക, നമ്മൾ 3 നേരം നമ്മൾ പ്രസാദമാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ രാവിലെ ഉണ്ടാക്കിയത് ടിഫിൻ ഉണ്ടാക്കി നമ്മൾ അപ്പോഴേ ഭഗവാന് വെക്കുന്നു, ആ പ്രസാദമാണ് നമ്മൾ കഴിക്കുന്നത്. അതുപോലെ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ കുക്ക് ചെയ്തിട്ട് നമ്മൾ റൈസ്, നമ്മൾ ചോറ് എന്താണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമ്മൾ അതാണ് കഴിക്കുന്നത്. അപ്പൊ ഇപ്പോഴും ഫ്രഷ് ഫുഡാണ് നമ്മൾ കഴിക്കണമെന്ന് ആലോചിച്ച് നോക്കൂ. ഏത് തരത്തിൽ നോക്കിക്കഴിഞ്ഞാലും ഒരു പ്രസാദേറിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസാദം കഴിക്കുന്ന ഒരാൾ എന്ന് പറയുന്നത് അത്രയും സാത്വികമായിട്ടുള്ള ഭക്ഷണം, ശുദ്ധമായിട്ടുള്ള ഭക്ഷണമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ആലോചിക്കണം. അപ്പൊ നമ്മളുടെ രീതികളെല്ലാം മാറും. ഭഗവാൻ വെക്കണല്ലോ, അപ്പൊ നമ്മൾ എന്തായാലും ഉണ്ടാക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചെങ്കിലും നമ്മൾ ഉണ്ടാക്കും അല്ലെ, ഫ്രഷ് ആയിട്ട്. ആ ഫ്രഷ് ആയിട്ട് സാധനങ്ങളും നമ്മൾ കഴിക്കുക. അപ്പൊ 3 ദിവസം മുമ്പ് ഫ്രിഡ്ജിൽ വെച്ച സാധനം നമുക്ക് ഭഗവാൻ വെക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഈ എന്താണ് ഈ ഇതിൽ വരുന്ന ആൾക്കാര്, അതായത് ഭക്തി സേവനത്തിൽ വരുന്ന ആൾക്കാര്, അവര് പ്രസാദം മാത്രമേ കഴിക്കുന്ന ഒരു നിർബന്ധ ബുദ്ധി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഹെൽത്തിനെ അത് വളരെയധികം ഇമ്പ്രൂവ് ആക്കും. ഇവിടെ കാണുന്നില്ലേ എങ്ങനത്തെ ഭക്ഷണമാണ് എന്നുള്ളത്. അഫലാകാംക്ഷി പെരിയജ്ഞോ വിധീതിഷ്ടോയ ഇച്ഛതേ യഷ്ടവ്യാമേ വേദി മനക സമാധായ സാത്വിക. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം അത്രയേ സാത്വികം. അപ്പൊ ഈ 3 തരത്തിലുള്ള ഭക്ഷണക്രമങ്ങൾ കഴിഞ്ഞു കേട്ടോ. ശ്രദ്ധിച്ചല്ലോ എങ്ങനത്തെ ഭക്ഷണങ്ങളാണെന്നുള്ളത്. സാത്വികമായിട്ടുള്ള ആൾക്കാർക്ക് എങ്ങനത്തെ ഭക്ഷണങ്ങളാണ് ഇഷ്ടം? നമ്മളുടെ ആയുസ് നിലനിർത്തുന്നത്, ആരോഗ്യം നിലനിർത്തുന്നത് ആയിട്ടുള്ള എല്ലാവർക്കും സ്നിഗ്ധമായിട്ടുള്ളത് പരിശുദ്ധമായിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഇഷ്ടം എന്ന് പറഞ്ഞു അല്ലെ. അതെന്താണ്? പച്ചക്കറികള്, ഫലങ്ങള്, അതുപോലെ ധാന്യങ്ങള്, അങ്ങനത്തെ ഭക്ഷണങ്ങളാണ്. ഇനി രണ്ടാമത്തെ രാജസ ഗുണത്തിലുള്ളത് എന്താണ്? എരിവ്, പുളി, കയ്പ്, ഇതെല്ലാം കൂടുതലുള്ള ഭക്ഷണങ്ങളാണ് അവർക്ക് ഇഷ്ടം എന്നുള്ളത് പറഞ്ഞു അല്ലെ രണ്ടാമത്തേല്. ഇനി താമസ ഗുണത്തിലുള്ളതാണെങ്കിലോ പഴകിയ ഭക്ഷണങ്ങളാണ് അവർക്ക് ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ് ഭക്ഷണങ്ങളുടെ കാര്യത്തിൽ. അപ്പൊ നമ്മളുടെ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ പഴയ ചോറ് ഇഷ്ടമാണ്, ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങൾ കൂടുതൽ ഇഷ്ടമാണ്, അങ്ങനത്തെ ആൾക്കാരെ കാണുമ്പോൾ തോന്നും, നമ്മൾക്ക് മനസ്സിലാക്കാം ഏകദേശം ഒരു സ്വഭാവത്തില് തമോ ഗുണം ഉണ്ടാവും. അപ്പൊ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവർ കഴിക്കുന്ന ഭക്ഷണം നോക്കിയിട്ട് നമുക്ക് ആളെ തിരിച്ചറിയാം സത്വ ഗുണാണോ രജോ ഗുണാണോ തമോ ഗുണാണോ എന്നുള്ളത്. ഇനി അടുത്ത സെക്ഷൻ പറയണം കേട്ടോ. ഇപ്പൊ ഒരു സെക്ഷൻ കഴിഞ്ഞു, ആഹാരത്തിന്റെ കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് യജ്ഞങ്ങളാണ്. അഫലാകാംക്ഷി പെരി യജ്ഞോ വിധീതിഷ്ടോയ ഇച്ഛതേ യഷ്ടവ്യാമേവേതി മനക സമാധായ സാത്വിക. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം അത്രേ സാത്വികം. അപ്പൊ എന്ത് യജ്ഞങ്ങൾ ചെയ്യുകയാണെങ്കിലും, യജ്ഞങ്ങൾ എന്ന് പറയുന്നത് എന്താ നമ്മൾ പറഞ്ഞത്? ഭഗവാനിന് വേണ്ടി ചെയ്യുന്ന എന്തും യജ്ഞമാണ് അല്ലെ. അപ്പൊ അത് ഫലോദ്ദേശമില്ലാതെ എനിക്ക് എന്തെങ്കിലും കിട്ടണം എന്നുള്ള ഇതില്ലാണ്ട് എന്റെ ചുമതലയാണ്, എന്റെ കർത്തവ്യമാണ് എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന കർമ്മമാണ് സാത്വികം എന്ന് പറയുന്നത്. ശ്രദ്ധാപൂർവം, അതുമല്ല വിധിപ്രകാരമായിട്ട്. ഇപ്പൊ നമ്മളൊരു പൂജ തന്നെ നമ്മൾ ചെയ്യണം, ഒരു ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും നയിപ്പിക്കുകയാണെങ്കിലും അതെങ്ങനെ ചെയ്യണം? എന്തിനെ കുളിച്ച് ശുദ്ധമായിട്ട്, ഒരു സാത്വികമായിട്ടുള്ള ഭക്ഷണം, അതെല്ലാം നോക്കി നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ അത് ചെയ്യുക. അപ്പൊ സശ്രദ്ധമായിട്ട് വേദവിധി പ്രകാരം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് എന്തെന്ന് പറയുന്നത്? സാത്വിക കർമ്മം. അപ്പൊ നമ്മൾക്ക് ഈ കലിയുഗത്തിൽ ഏത് യജ്ഞാണ് പറഞ്ഞിട്ടുള്ളത്? ഹരേ കൃഷ്ണ മന്ത്ര ജപമാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ. ആ മന്ത്രം ജപിക്കണമെങ്കിൽ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ, റൂൾസ് റെഗുലേഷൻസ് പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്ങനെയാണ്? ആ ജപമാലയിലാണെന്നുണ്ടെങ്കിൽ കൃഷ്ണമൂർത്തിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ പാടില്ല, ഒക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടല്ലേ. അതുപോലെ തന്നെ ഒരു 108 റൗണ്ട് ആണ് അത്. എന്താണ്? ഭക്തിയോടും ആദരവോടും കൂടി ജപിക്കണം. അതുപോലെ ചൂണ്ടാണി വരെ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല ജപിക്കുമ്പോൾ. ഇതെല്ലാം നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെ അത് ഏത് കർമ്മം നമ്മൾ ഏത് യജ്ഞം നമ്മൾ ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ചെയ്യണം? വിധിപ്രകാരം ചെയ്യണം. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഈ ഹരേകൃഷ്ണ മന്ത്രം ചൊല്ലുമ്പോൾ എന്താ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? നമ്മൾ മറ്റു പ്രവർത്തികൾ ചെയ്യാൻ പാടില്ല. ഒരു ജപ മാല എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ജപിക്കുമ്പോൾ അതിന്റെ ഇടയിൽ കൂടെ മൊബൈലിൽ എന്താണ് മെസ്സേജ് വന്നേ, എന്താണ് അപ്പുറത്തെ കാര്യങ്ങൾ നടക്കുന്നത്, ഞാനൊന്ന് അടുക്കളയിൽ പോയിട്ട് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരാമെന്ന് വിചാരിക്കരുത്. ഇതിന്റെ ഇടയിൽ കൂടെ ആ ഒരു 7 മിനിറ്റ് നിങ്ങൾ എന്ത് ചെയ്യണം? 8 മിനിറ്റ് അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? പൂർണ്ണമായും ശ്രദ്ധയോട് കൂടിയിട്ട് ആദരവോട് കൂടിയിട്ട് വേണം അത് ജപിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോ അങ്ങനെയായിരിക്കും. ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? സാത്വികമാണ്. അഭിസന്ധായ തൂ ഫലം തം ദംഭാർത്ഥമഭി ചൈവയത് ഇച്ഛതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിദ്ധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്നറിയുക, അല്ലയോ ഭരതശ്രേഷ്ഠ. അപ്പൊ അഭിസന്ധായ തു ഫലം ദംഭാർത്ഥം അഭിചൈവയത്. ഇവിടെ എന്താ പറയുന്നത്? ഇനി നമ്മൾക്ക് എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ,
അതായത് ഞാൻ വലിയ ആളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോ ഒരു എന്താ പറയാ ഇതപ്പൊ ഇവിടെ ഞങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലെ. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഇതാണ് കാണുന്നത്. ഇപ്പൊ നമ്മളൊരു പൂജ ചെയ്യാണ്. അപ്പൊ അത്രയും ആൾക്കാരെ വിളിച്ചു കൂട്ടിയിട്ട് ഞാൻ അത്രയും വലിയ ഒരാളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ഒരു ആഗ്രഹം നമ്മളെ പൂർത്തിക്ക് വേണ്ടിയിട്ട്. അപ്പൊ എന്താണ് ഒരു കുട്ടിയില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഓക്കെ കുട്ടി ഉണ്ടാവണം വെച്ചിട്ട് ഒരു പൂജാരിയൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ട് ഒരു വലിയ ഇതിൽ നടത്തിയിട്ട് ഒരു യജ്ഞം നടത്തുന്നു. അപ്പൊ ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്താണ്, രാജസമാണ്. ഇപ്പൊ എന്തെങ്കിലും ഒരു ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പൂജ നടത്തുകയാണ് അല്ലെങ്കിൽ യജ്ഞങ്ങൾ നടത്തുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം എന്താണ്, രാജസമാണ് എന്നുള്ളതാണ് പറയുന്നത്. ഗർഭ കാട്ടാനായിട്ട്, നമ്മൾ വലിയ ആളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, നമ്മളുടെ ഒരു പൈസ ഉണ്ട് അത് കാണിക്കാൻ വേണ്ടിയിട്ട്, നല്ല ആൾക്കാരെ വിളിച്ചു കഴിഞ്ഞിട്ട് കണ്ടോ. ചിലപ്പോൾ നമ്മളൊരു വീട് ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് നമ്മൾ നടത്തും ഇതേമാതിരിയൊക്കെ അല്ലെ, യജ്ഞങ്ങളൊക്കെ നടത്താറുണ്ട്. കാരണം എന്താണ്, നമ്മുടെ വീട് എല്ലാവരും കാണണം, ഇത്രയും ആൾക്കാർ വന്നിട്ട് കണ്ടിട്ട് ഓഹോ എന്ന് പറയണം. അതൊക്കെയാണ് ഉള്ളിലത്തെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ അതെല്ലാം രാജസമാണ്. വിധിഹീനാമ സൃഷ്ടാന്നം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമുള്ളതാണ്. അപ്പൊ ഇനി വിധിഹീനം, ഇനി നമ്മൾ വേദോക്ത വിധികൾ അനുസരിക്കാണ്ട്, അതായത് വേദങ്ങൾ എന്താണോ പറയുന്നത് അത് അനുസരിക്കാതെ, അത് നമ്മൾ ആദ്യത്തെ സ്റ്റോറിയിൽ നമ്മൾ പറഞ്ഞു അല്ലെ, ശംഭുകൻ എന്ന് പറഞ്ഞ ആൾ അതെങ്ങനെ ചെയ്തിരുന്നത്, മരത്തിൽ താഴേക്ക് തൊങ്ങി കിടന്നിട്ടാണ് ചെയ്തിരുന്നത്. അതൊന്നും വിധിപ്രകാരമുള്ളതല്ല അങ്ങനത്തെ ഇത് ചെയ്യുന്നത്. അപ്പൊ വേദോക്ത വിധികൾ അനുസരിക്കാതെ, ഇനി പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം പൂജാരിക്ക്. അപ്പൊ നമ്മള് എന്ത് ചെയ്യുകയാണെങ്കിലും, എന്ത് ഒരു പൂജ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കീർത്തനം, അത് എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് നാല് ആൾക്കാരെ വിളിച്ചിട്ട് ചെയ്യണമെങ്കിൽ, ഇപ്പൊ ഒരാളെ പൂജയ്ക്ക് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് വന്നു കഴിഞ്ഞിട്ട് നമ്മള് അയാളെ പ്രീതിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ദക്ഷിണ കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക, ആ നമ്മൾ ചെയ്ത പൂജയുടെ ഫലം മുഴുവൻ, ആ സാധനങ്ങൾ മുഴുവൻ വാങ്ങിയത് നമ്മളായിരിക്കാം. ചിലപ്പോൾ അവർ പറയുന്നുണ്ടാവും എനിക്കൊന്നും വേണ്ട, ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പൂജ ചെയ്ത് തരാൻ എന്ന് പറയുന്ന ആളായിരിക്കാം. അയാൾ വന്നു കഴിഞ്ഞിട്ട് ആ പൂജ ചെയ്തിട്ട് പോയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ദക്ഷിണ നമ്മൾ അവർക്ക് വെച്ചിട്ടില്ല എന്ന് വെക്കും. അത് വന്നു കഴിഞ്ഞാൽ ആ പൂജ ചെയ്തതിന്റെ ഫലം മുഴുവൻ ആ പൂജ ചെയ്ത ആൾക്കാണ് പോവുക എന്നാണ് പറയുന്നത്. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പൊ ഒരു ആർഗ്യുമെന്റിന്റെ ലെവലിലേക്ക് പോകരുത്. ഒരു പൂജ ചെയ്യുമ്പോൾ നമ്മൾ ദക്ഷിണ കൊടുക്കും മുമ്പേ തന്നെ നമ്മൾ കറക്റ്റ് ആയിട്ട് ഇന്നതാണ് ദക്ഷിണ എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് പറഞ്ഞിട്ട് വേണം അത് ചെയ്യിപ്പിക്കാനായിട്ട് എന്നാണ് പറയുന്നത്. ഇപ്പൊ ഇത്രയും പോട്ടെ, നമ്മള് ജപമാല ഉണ്ടല്ലോ, നമ്മള് നിങ്ങൾക്കറിയോ, എനിക്കറിയില്ല, എത്ര പേർക്ക് അറിയാമെന്ന് അറിയില്ല, നമ്മൾ ദീക്ഷ എടുക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ എനിക്ക് എന്ന് പറയുമ്പോൾ ഒരു പേര് വന്നത് അന്തരംഗ യശോദാദേവി. എനിക്ക് എന്റെ ഇനിഷ്യേറ്റഡ് നെയിം ആണത്. നമ്മളുടെ ആക്ച്വലി നമ്മൾക്ക് ഒരു ഇനിഷ്യേറ്റഡ് നെയിം കിട്ടും ആ സമയത്ത്. അത് ഒരു സെക്കൻഡ് ബേർത്ത് ആണ് നമ്മൾക്ക്. അപ്പോൾ ആ ഗുരു എന്താണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു ജപമാല തരാണ് ചെയ്യുന്നത്. അതിൽ ആ ഇനിഷ്യേഷൻ നമ്മൾ അതിന് ഇതൊക്കെ പാസ്സാവണം, ഇന്റർവ്യൂ എല്ലാം പാസ്സാവണം. നമ്മൾക്ക് ഇന്റർവ്യൂ ഒക്കെ ഉണ്ട്, അതിന് ക്വസ്റ്റ്യൻ ആൻസർക്ക് അതിന് മുമ്പ് നമ്മൾ കുറെ ക്വസ്റ്റ്യൻ ആൻസർ എഴുതി നമ്മൾ സബ്മിറ്റ് ചെയ്യണം, അത് പാസ്സാവണം. അതായത് ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞിട്ട് ഭഗവത്ഗീതയെ കുറിച്ച്, ഭാഗവതത്തെ കുറിച്ചിട്ട്, ഗുരുവിനെ കുറിച്ചിട്ട് അതെല്ലാ ചോദ്യങ്ങൾക്കൊക്കെ നമ്മൾ ഉത്തരം പറയാം. അതൊക്കെ പാസ്സായതിനു ശേഷമാണ് നമ്മൾക്ക് ഈ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തുന്നത്. പക്ഷേ ആ സമയത്ത് നമ്മൾക്ക് എന്താ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ജപമാല തരികയാണ് ചെയ്യുന്നത് നമ്മൾക്ക്. ആ ജപമാല തരുമ്പോ ആ ഗുരുവിന്റെ കയ്യിൽ നിന്ന് നമ്മൾ ആ ജപമാല ഏറ്റെടുക്കുമ്പോൾ നമ്മളുടെ പാപങ്ങൾ മുഴുവൻ ആ ഗുരു ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. എത്ര വലിയ കാര്യമാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ എല്ലാ പാപങ്ങളും അവരേറ്റെടുക്കുകയാണ്. അവര് ദേഹത്തിന് എത്ര കഷ്ടപ്പാടുണ്ടായിക്കോട്ടെ, ആ പാപങ്ങൾ മുഴുവൻ. നമ്മള് നാരായണീയം എഴുതിയ ആള് അറിയാലോ അല്ലെ, നാരായണ ഭട്ടതിരിപ്പാട് അറിയാമോ, മേൽപ്പത്തൂർ. അപ്പൊ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, കുറെ പേരൊക്കെ നാരായണ വായിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം ഇതില്. അപ്പൊ അവർക്ക് എന്താ ചെയ്തത്, അവര് ഗുരുവിന്റെ വാദമാണ് അത്. ഇത് ഗുരുകുല പഠനം കഴിഞ്ഞതിന് ശേഷം ഗുരുവാണ് പറയുന്നത്. ഗുരുവിന് എന്താണ് ഗുരുദക്ഷിണയായിട്ടാണ് അദ്ദേഹത്തിന്റെ രോഗം വാങ്ങുന്നത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്. അത്രയും ഇതായിരുന്നു. എന്നിട്ടാണ് പിന്നെ അത് മാറുന്നില്ല, അസുഖം മാറാത്ത ഒരു ലെവലിൽ, അത്രയും ചെറുപ്പാണ്, ദേഹമൊക്കെ ചുക്കിച്ചുളിഞ്ഞ് മേല് മുഴുവൻ വേദന, നടക്കാൻ പറ്റില്ല. എന്നിട്ട് ആരോ ഉപദേശത്തിനനുസരിച്ചാണ് എന്താണ് ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് അവിടെ നിന്നിട്ട് നാരായണീയം രചിക്കുന്നത്. അത്രയും സംസ്കൃത പണ്ഡിതനാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് എന്ന് പറയുന്നത്. അപ്പോ എഴുത്തച്ഛനാണ്. എന്നിട്ട് നാരായണ ഭട്ടതിരിപ്പാടിനോട് പറയുന്നത് എന്തെന്ന്, ഓക്കെ ഭട്ടതിരി അവിടെ പോയിട്ട് മീൻ തൊട്ട് കൂട്ടുക എന്ന് പറയും. അപ്പൊ മീൻ തൊട്ട് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് തോന്നൂലേ, അയ്യോ എന്താണ് ഈ അമ്പലത്തിൽ പോയിട്ട് മീൻ തൊട്ട് കൂട്ടുക എന്ന് പറഞ്ഞാൽ, മത്സ്യാവതാരം തൊട്ട് തുടങ്ങൂ എന്നുള്ളതാണ് പറഞ്ഞു കൊടുത്തത് എഴുത്തച്ഛൻ. എന്നിട്ട് മത്സ്യാവതാരം തൊട്ട് നമ്മൾ നാരായണത്തിന്റെ ആദ്യത്തെ ഭാഗത്ത് കാണാം. ആദ്യം കുറച്ച് ഇതാണ്, സൃഷ്ടിയെ പറ്റിയിട്ടാണ് ഉണ്ടാവുക. നാരായണത്തിന്റെ ആദ്യത്തെ ഭാഗത്ത് ഭാഗവതത്തിന്റെ ചുരുക്കാണ് നാരായണീയം എന്ന് പറയുന്നത്. അപ്പൊ മത്സ്യാവതാരം തൊട്ടിട്ടാണ് തുടങ്ങുന്നത്. എന്നിട്ട് തുടങ്ങി ആ 100ാമത്തെ അധ്യായം വായിച്ചു കഴിയുമ്പോൾ ആ ഭട്ടതിരിപ്പാടിന്റെ ഓരോ ഭാഗത്തായിട്ടുള്ള വാദം
അതായത് അതിൽ ലാസ്റ്റ് 99 ഇത് കഴിഞ്ഞു കേട്ടും മാറുന്നില്ല. ഒരു ഭേദവും ഇല്ല ഈ വാദത്തിന്. അപ്പം ഭട്ടതിരിപ്പാട് പറയും 99 ഇത് കഴിഞ്ഞു കൃഷ്ണ. അപ്പൊ കൃഷ്ണൻ ഏറ്റിട്ടുണ്ട് എന്തെന്ന്, കുളത്തിന്റെ അവിടെയാണ് വന്നിരിക്കണത്. ഭട്ടതിരിപ്പാട് നടക്കാനൊന്നും വയ്യ, അവിടുന്ന് നടയിലേക്ക് എണീറ്റ് പോകാനുള്ള വയ്യ, അങ്ങനെ എണീക്കാനൊന്നും വയ്യല്ലോ, വാദം പിടിച്ച് തളർന്നിരിക്കല്ലേ. അപ്പൊ അത് കാരണം കൊണ്ട് അപ്പൊ പറയും ഞാൻ എഴുതാം അങ്ങയെ പറ്റിയിട്ട്, പക്ഷെ എങ്ങനെയാണ് ഇത് കറക്റ്റ് ആണോ തെറ്റാണോ എഴുതിയെന്നുള്ളത് അറിയുക. ചോദിക്കുമ്പോ പറയും ഞാൻ മൂളിക്കോളാം എന്ന് ഭഗവാൻ സമ്മതിക്കുകയാണ്. ഭട്ടതിരിക്കല്ലേ എന്നെ കാണാൻ സാധിക്കാത്തുള്ളൂ, എനിക്ക് എത്തി നോക്കാലോ, അപ്പൊ ഞാൻ മൂളിക്കോളാം എന്നാണ് ഭഗവാൻ ഏൽക്കുന്നത്. എന്നിട്ട് ഓരോ ദശകം കഴിയുമ്പോഴും 100 ദശകങ്ങളാണ് നാരായണീയത്തില്, ഓരോ ദശകം കഴിയുമ്പോഴും അങ്ങനെ മൂളും ഭഗവാൻ. ഓക്കെ, എന്നിട്ട് 99 ആയി കഴിഞ്ഞിട്ടും വാദരോഗത്തിന് ഒരു വ്യത്യാസവും ഇല്ല. അപ്പോഴാണ് ഭട്ടതിരിപ്പാട് പറയുന്നത് എന്താ അവസ്ഥ, ഈ 99 ഇനി എന്താന്ന് നോക്കുമ്പോഴാണ് പറയുന്നത്, ഭഗവാൻ പറയുന്നത് നീ എന്നെ പറ്റി വർണ്ണിച്ചിട്ടില്ലല്ലോ, എന്റെ കേശാധിപാതം വർണ്ണിച്ചിട്ടില്ലല്ലോ എന്ന് പറയാണ്. എന്നിട്ടാണ് അവസാനത്തെ മനോഹരമായിട്ടുള്ള ഒരു ദശകമാണ് ഇതിന്റെ നാരായണീയത്തിന്റെ അവസാനത്തെ ദശകം എന്ന് പറയുന്നത് ഭഗവാന്റെ ആ ഒരു കേശാധിപാത വർണ്ണനയാണ്. അപ്പൊ അതിൽ ആ വർണ്ണന ചെയ്യും തോറും ഓരോ ഭാഗം വേദന മാറി ആ പാദം പരിപൂർണമായിട്ടും മാറുകയാണ് ചെയ്യുന്നത് നാരായണ ഭട്ടതിരിപ്പാടിന്. അപ്പൊ നമ്മൾ എവിടെ നിന്നാണ് പറഞ്ഞത്? അപ്പൊ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ ആ എന്താണ് ഒരു പൂജാരി എന്ന് പറയുന്നത് അത് പൂർണ്ണമായും സമർപ്പിച്ച് ചെയ്യുന്ന ആളായിരിക്കണം, വേദവിധികള് അനുസരിക്കുന്ന ഒരാളായിരിക്കണം. അപ്പൊ അങ്ങനത്തെ ഒരാളെ നമ്മൾ പൂജിക്കാൻ വിളിക്കുമ്പോൾ എന്ത് വേണം? ഒരു ദക്ഷിണ കൊടുത്ത് അവരെ ആദരിക്കണം, അവരെ പൂർണ്ണമായിട്ടും വിശ്വസിക്കണം. അങ്ങനെ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് തമോ ഗുണത്തിലാണ് പോവുക, അതിന് ഒരു ഫലം ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ദേവദ്വിജ ഗുരുപ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസ ച ശാരീരം തപ ഉച്ചതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ബ്രാഹ്മണൻ, ആധ്യാത്മിക. അപ്പൊ ഇനി എന്താ പറയുന്നത്? ശാരീരിക 3 തരത്തിലുള്ള, ഇപ്പൊ യജ്ഞങ്ങൾ 3 തരത്തിലുള്ള നമ്മൾ പറഞ്ഞു കേട്ടോ. ഏതൊക്കെയാണ് 3? ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആണ് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ആദ്യത്തെ യജ്ഞങ്ങൾ എന്താ പറഞ്ഞത്? ഭൗതികമല്ലാത്തത്, സ്വയം എന്താണ് ഫലോദ്ദേശമില്ലാതെ സശ്രദ്ധമായി വേദവിധി പ്രകാരം ചെയ്യണം. അടുത്തത് എന്താ പറയുന്നത്? ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ അത് രാജസായി. പിന്നെ അടുത്തത് എന്താണ്? അതായത് വേദവിധികൾക്ക് അനുസരിച്ചല്ലാണ്ട് നമ്മൾ ഇഷ്ടത്തിന് നമ്മൾ ചെയ്യാണ്. അതുപോലെ ആ പൂജ ചെയ്യുന്ന ആൾക്ക് നമ്മൾ ഒന്നും കൊടുക്കുന്നില്ല, നിൽക്കുക, ദക്ഷിണ ഒന്നും കൊടുക്കില്ല, വിശ്വാസം ഇല്ലാണ്ട് ചെയ്യുക എന്നുള്ളത്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തമോ ഗുണത്തിലുള്ളതാണ്. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് തപസ്സാണ്. ഇപ്പൊ യജ്ഞങ്ങൾ കഴിഞ്ഞു, ആഹാരം കഴിഞ്ഞു. ഇനി അടുത്ത സെക്ഷൻ നമ്മൾ പോകുന്നത് തപസ്സാണ് കേട്ടോ. 3 തരത്തിലുള്ള തപസ്സാണ്. ദേവദ്വിജ ഗുരുപ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസ ച ശാരീരം തപ ഉച്ചതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. അപ്പൊ ശാരീരികമായ തപസ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാല് ഒരു കാട്ടിൽ പോയി തപസ് ചെയ്യുന്നതല്ല. എന്താണ് നമ്മുടെ സ്വഭാവം, നമ്മൾ എന്താണ് ചെയ്യുന്നത്, എന്താണ് നമ്മുടെ പ്രവർത്തികൾ, അതാണ് യഥാർത്ഥത്തിൽ തപസ്. അപ്പൊ ശാരീരികമായിട്ടുള്ള തപസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എങ്ങനെയാണ് ഉണ്ടാവേണ്ടത്? എന്താണ് പറയുന്നത് ഇവിടെ? ഇപ്പോ പരമപുരുഷൻ ഭഗവാൻ അല്ലെ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ. എല്ലാവരെയും നമ്മൾ ബഹുമാനിക്കണം, എല്ലാവരോടും ഒരു ബഹുമാനം ഉണ്ടാവണം, നമ്മൾക്കൊരു എളിമ ഉണ്ടാവണം. നമ്മൾ വലിയ ആളല്ല തോന്നിക്കഴിഞ്ഞാൽ എപ്പോഴും ഒരു അച്ഛന്റെയും അമ്മയുടെയും കാൽ തൊട്ടൊരു നമസ്കാരം ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ ഗുരുജനങ്ങൾക്ക് ഒരു നമസ്കാരം ചെയ്യുക കാണുമ്പോൾ എന്നുള്ളത്. അതുപോലെ തന്നെ എന്താണ്, ഭഗവാന്റെ മുമ്പിൽ എപ്പോഴും ഒരു പ്രാർത്ഥന, അതായത് എളിമയോട് കൂടിയിട്ട് കൈകൂപ്പി നിന്നിട്ട് അവർ എന്നും രാവിലെ ഒരു പ്രാർത്ഥന ഉണ്ടാവണം. എന്താണ്? രാവിലെ നമ്മളൊരു വിളക്ക് കൊളുത്തുമ്പോൾ എന്താ പ്രാർത്ഥിക്കേണ്ടത്? ഇന്ന് ഒരു ദിവസം നമ്മൾക്ക് ദാനമായിട്ട് കിട്ടിയിരിക്കുകയാണ് അല്ലെ, നമ്മൾക്ക് അറിയില്ല, പരീക്ഷത്തിന് അറ്റ്ലീസ്റ്റ് വന്നിട്ട് 7 ദിവസം ആണ് ജീവിതം എന്നുള്ളത് അറിയാമായിരുന്നു. നമ്മൾക്ക് അറിയില്ല, നമുക്ക് അടുത്ത ദിവസം എന്താ സംഭവിക്കണേന്ന് അറിയില്ല. അപ്പൊ തലേദിവസം രാത്രി കിടങ്ങുമ്പോൾ പിറ്റേ ദിവസം എണീക്കുമോ എന്നുള്ളതിൽ വല്ല ഗ്യാരണ്ടി ഉണ്ടോ? ഇല്ല. പക്ഷെ നമ്മൾക്ക് ഒരു ദിവസം കൂടി തന്നിക്കാണ് ഭഗവാൻ. അതിന് ഭഗവാനോട് നന്ദി പറയാ ആദ്യം തന്നെ. അതിനുശേഷം എന്താണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? പറയും എല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ചെയ്യാനുള്ള അനുഗ്രഹം വേണമേ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം അല്ലെ. പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവം അജം വിഭും. രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കാവുന്ന ഒരു ശ്ലോകമാണ്. അങ്ങാണ് എല്ലാം അങ്ങിൽ നിന്ന് വന്നതാണ്, അനുഗ്രഹം തരൂ എന്നുള്ളത്. അതുപോലെ അപ്പോ പരമപുരുഷനെ ആരാധിക്കണം. അതുപോലെ തന്നെയാണ് നമ്മുടെ മാതാപിതാക്കളും. എന്താണ്, നമ്മൾക്ക് ജന്മം ലഭിച്ചത്, നമ്മൾക്ക് ഭഗവാനായിട്ട് തന്നുള്ളതാണ് നമ്മുടെ മാതാപിതാക്കൾ, നമ്മളുടെ ചോയ്സ് അല്ല. അപ്പൊ അതിന് എന്തെങ്കിലും കാരണമുണ്ട്.
ഏതെങ്കിലും ഒരു ബന്ധത്തിൽ ഏതെങ്കിലും കാരണം കൊണ്ട് നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഭഗവാൻ ഈ ഒരു അച്ഛനെയും അമ്മയും നമ്മൾക്ക് തന്നിട്ടുള്ളത് അല്ലെ. ഈ ഗുരുക്കളെ നമ്മളെ പഠിപ്പിക്കാനായിട്ട് ആത്മീയ ആചാര്യന്മാരാവട്ടെ, ഭൗതിക ലോകത്തിൽ പഠിപ്പിക്കുന്ന ആൾക്കാരാവട്ടെ, ആ ഗുരുജനങ്ങൾ നമ്മുടെ ലൈഫിൽ വരുന്നത് നമ്മുടെ കർമ്മങ്ങളെ കൊണ്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് അവരൊക്കെ നമ്മുടെ ലൈഫിൽ വരുന്നത്. അപ്പൊ അവരൊക്കെ ഭഗവാനായിട്ട് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് അവരെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. അതുപോലെ ദേഹശുദ്ധി എപ്പോഴും എന്താണ് ദേഹശുദ്ധി, അതെല്ലാം പറയേണ്ട കാര്യമില്ല അല്ലെ. ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. ഇതൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ് അല്ലെ, കഴിഞ്ഞ അധ്യായത്തില്. അഹിംസയൊക്കെ ഒരിക്കലും മറ്റുള്ള ജീവികളെ കൊല്ലരുത് എന്നുള്ളത് നമ്മൾ മാക്സിമം ശ്രമിക്കണം. കാരണം എന്താണ്, അവരുടെ ആത്മീയ പുരോഗതിയാണ് നമ്മൾ തടസ്സപ്പെടുത്തുന്നത്. ഒരിക്കലും മറ്റുള്ളവരെ ആത്മീയ പുരോഗതി തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ അതിന്റെ പാപം ആർക്കാണ് വരിക? നമ്മൾക്കാണ്. അതിന്റെ ലെവലിലാണ് നമുക്ക് അടുത്ത ജന്മത്തില് ശരീരങ്ങൾ കിട്ടുള്ളൂ. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചെയ്യത് സ്വാധ്യായാഭ്യസനം ചെയ്വ വാഗ്മയം തപ ഉച്ചതേ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദവും മന്ത്രോച്ചാരണവുമാണ് വാഗ്മയമായ തപസ്. ഇനി വാക്കുകൾ എങ്ങനെ വേണം നമ്മൾ ഉപയോഗിക്കണം എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ശരീരം കൊണ്ട് എങ്ങനെയായിരിക്കണം നമ്മൾ പറഞ്ഞു, മറ്റുള്ളവരെ ബഹുമാനിക്കണം, അതിനൊക്കെ വേണ്ടത് നമ്മൾ പറഞ്ഞു അല്ലെ. ഭഗവാനോട് എപ്പോഴും ആ ഒരു ഇതുണ്ടാവണം ഒക്കെ പറഞ്ഞു. ഇനി എന്താണ്, വാക്കുകൾ എങ്ങനെയുള്ളതായിരിക്കണം? സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. എപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. നമ്മൾ സത്യമാണ് പറഞ്ഞെന്നുണ്ടെങ്കിൽ അപ്പോ കുറച്ച് സങ്കടം ഉണ്ടാവാം. കാരണം നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് അത് മറ്റുള്ളവരോട് സമ്മതിക്കേണ്ട സമയത്താണെങ്കിൽ ഒരു സത്യം പറയാന്നുള്ളത് നമുക്ക് കഷ്ടമായിരിക്കും. കാരണം ചിലപ്പോൾ ഒരു പണിഷ്മെന്റ് അതിനുണ്ടാവാം. അല്ലെങ്കിൽ മറ്റുള്ളവർ ഒരു എന്താ പറയാ ഓക്വേർഡ് ആയിട്ട് നമ്മളെ വീക്ഷിക്കും എന്നുള്ളത്. ഇങ്ങനെയൊക്കെയാണോ പെരുമാറണത്, ഇത്ര ബുദ്ധിയില്ലേ എന്നുള്ളമാരൊക്കെ നമ്മളോട് ചോദിക്കാം. നമ്മൾക്ക് എന്താണ് ഒരു എന്താ പറയാ ഒരു തൃപ്തികരമല്ലാത്ത ഒരു അവസ്ഥയിലായിരിക്കാം നമ്മൾ ഉണ്ടാവുന്നത്. പക്ഷെ ആ ഒരു സമയം അതൊരു 1 hour 2 hours ഉള്ളൂ, അതോടുകൂടി അത് തീരും. നമ്മൾ സത്യത്തിൽ ഓർത്ത്. പക്ഷേ നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു നുണയാണ് പറയണെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ലൈഫ് ലോങ് വി ഹാവ് ടു തിങ്ക് അബൌട്ട് ഇറ്റ്. അതായത് ഓരോ തവണയും ആ ഒരു സിറ്റുവേഷനെ പറ്റിയിട്ടുള്ള ഇത് വരുമ്പോ ആ നുണ പറഞ്ഞ കാര്യം നമ്മൾക്ക് സത്യമാണ് നമ്മുടെ ഉള്ളിൽ കിടക്കുന്നുണ്ടാവുക. ആ നുണ പറഞ്ഞത് രക്ഷപ്പെടാൻ വേണ്ടി എന്താ നുണ പറഞ്ഞതെന്നും കൂടി നമുക്ക് ഓർമ്മയുണ്ടാവില്ല. സത്യം പറഞ്ഞാല് എന്തെങ്കിലും ഒന്ന് മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അതിനുവേണ്ടി അതിന്റെ മേലെ നുണ പറയേണ്ടി വരും. അതിന് വേണ്ടിയിട്ട് അതിന് മേലൊരു നുണ. ഒരു നുണ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് 1000 നുണ നമുക്ക് പറയേണ്ടി വരും. എന്നാൽ ഒരു സത്യമാണ് നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു സത്യമേ ഉള്ളൂ, അതിന് മാറ്റങ്ങളില്ല എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇപ്പോഴും സത്യം പറയാൻ നമ്മൾ ശ്രമിക്കണം, പ്രയോജനകരവും കേൾക്കുന്നവർക്ക്. ആൻഡ് രണ്ടാമത്തെ കാര്യം, നമ്മുടെ കയ്യിൽ തെറ്റൊന്നും ഇല്ലാത്ത ഒരു കാര്യമാണ് മറ്റുള്ളവര് എന്തോ ചെയ്യുന്നത് തെറ്റാണെന്ന് നമുക്ക് തോന്നി, ഓക്കെ, നമ്മൾക്ക് പറഞ്ഞു കൊടുക്കണം എന്നുണ്ടെന്ന് നിൽക്കൂ. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താണ്ടാവുന്നത്, അതെങ്ങനെ പറയുന്നത് അവർക്ക് ടെൻഷൻ, അവർക്ക് ഉദ്യോഗം ഉണ്ടാകാത്തത്, നിങ്ങളുടെ പ്രവൃത്തിക്ക് ഇതാണ് സംഭവിക്കാൻ പോണേ കേട്ടോ പറഞ്ഞ് പേടിപ്പിക്കുകയല്ല വേണ്ടത്. എങ്ങനെയാണ്, അവർ മേ ബി ഇങ്ങനത്തെ കോൺസിക്വൻസസ് ഒക്കെ അതിന് വരാം, അതുകൊണ്ട് കുറച്ച് കെയർഫുൾ ആയിരിക്കണം. ഇത് സമാധാനമായിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അത് പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ഒരു പ്രതികരണം ഉണ്ടാവരുത് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അതാണ് സാത്വിക ഗുണം എന്ന് പറയുന്നത്. നമ്മൾ പറയുന്ന വാക്കുകൾ അടുത്ത് നിൽക്കുന്ന ആളില് എന്ത് റിയാക്ഷൻ ആയിരിക്കും ഉണ്ടാക്കുക എന്നുള്ളത് ഒരു തവണ നമ്മൾ ആലോചിക്കണം. എന്നിട്ട് വേണം തീരുമാനിക്കാൻ ഏത് രീതിയിൽ വേണം നമ്മളത് പറയണം എന്നുള്ളത്. അപ്പൊ ഒരു ക്ഷമയോട് കൂടിയിട്ട് വേണം, ഒരു മുൻ വിചാരണയോട് കൂടിയിട്ട് നമ്മൾ സ്വയം അനലൈസ് ചെയ്യണം. ആ സിറ്റുവേഷൻ ഇതാണ്, ഇന്നതുമാതിരിയാണ് നമ്മൾ സംസാരിക്കേണ്ടത് എന്നുള്ളത്. അപ്പൊ ഹിതകരമായിട്ട് വേണം, ഏത് സത്യം മാത്രമേ പറയാവൂ, പക്ഷെ അത് ഹിതകരമായിട്ട് പറയാൻ ശ്രമിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഇനി പതിവായുള്ള വേദമന്ത്രോച്ചാരണം. അപ്പൊ ഈ ഒരു ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ, ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പതിവായിട്ട് വേദമന്ത്രോച്ചാരണം, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക. ആ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ തന്നെ നമ്മളുടെ വല്ലാണ്ടുള്ള ആ പ്രതികരണം കുറയും, സാത്വിക ഗുണം നമ്മൾക്ക് വരാനായിട്ട് തുടങ്ങും. അപ്പോ എന്താണ്, കുറച്ചും കൂടി സമാധാനമായിട്ട് ആ കാര്യങ്ങളെ വീക്ഷിക്കാനായിട്ട്, ഞാനാണെങ്കിലും ആ സിറ്റുവേഷനിൽ ഉണ്ടെങ്കിൽ ഈ തരത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവാം, അവര് ഫുൾ കുറ്റം പറയാൻ സാധിക്കില്ല എന്നുള്ള ലെവലില് നമ്മൾക്ക് നമ്മളെ അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് വാഗ്മയമായ തപസ്. അതായത് നമ്മൾ സത്യം മാത്രം പറയണം എന്നുണ്ടെങ്കിലും മറ്റുള്ളവരെ സങ്കടപ്പെടാത്ത രീതിയിൽ പറയാനുള്ള ഒരു ശ്രമം നമ്മുടെ സൈഡിൽ നിന്നുണ്ടാവണം എന്നുള്ളതാണ് ഇവിടെ വാഗ്മയമായ തപസ്. അത് എപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രം പറയുക, ക്രിട്ടിസിസം ഇല്ലാണ്ട് ഒഴിവാക്കുക എന്നുള്ളതാണ് മാക്സിമം ആയിട്ടുള്ളത്. നമ്മൾ ഇന്നലത്തെ സ്റ്റോറിയിൽ പറഞ്ഞു അല്ലെ, ആ സ്ത്രീക്കാണ് പനിഷ്മെന്റ് കിട്ടിയത്. മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മവിനിഗ്രഹ പാവസംശുദ്ധിരിത്യത്തെ തപോമാനസമുച്യതേ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ പെടുന്നു. അപ്പൊ ഇതിലെന്താ പറയാ, മാനസികമായ തപസ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളില് മറ്റുള്ളവരെ പറ്റി തെറ്റായി ചിന്തിക്കാതിരിക്കുക. അപ്പൊ നമ്മൾക്ക് കലിയുഗത്തിലെ ഏറ്റവും വലിയൊരു കാര്യം ഉണ്ട് അറിയോ? സത്യയുഗത്തിലായിരുന്നു എന്നുണ്ടെങ്കിൽ മനസ്സിൽ നമ്മൾ ഒരാളെ പറ്റി തെറ്റെന്തെങ്കിലും വിചാരിച്ചാൽ തന്നെ അതിന് പനിഷ്മെന്റ് ആണ്.
ദ്വാപരയുഗത്തില് ത്രേതായുഗത്തില് വരയ്ക്കും. പക്ഷെ കലിയുഗത്തില് നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾക്കാണ് പണിഷ്മെന്റ്. ഉള്ളിൽ എന്തെങ്കിലും തെറ്റായി വിചാരിച്ചു കഴിഞ്ഞാലും അതിന് പണിഷ്മെന്റ് ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ മനസ്സിൽ എന്ത് വേണമെങ്കിലും വിചാരിക്കാം എന്നല്ല കേട്ടോ അതിന്റെ അർത്ഥം. പക്ഷെ ഇപ്പൊ ഈ കലിയുഗത്തിന്റെ ഒരു അനുഗ്രഹമാണ് അത്. നമ്മൾ വായിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ പറ്റില്ല. മറ്റുള്ളവരെ ക്രിട്ടിസൈസ് ചെയ്യുന്നത് നമ്മുടെ ഉള്ളില് അയ്യോ അവരെന്താ ചെയ്യണേ നമ്മുടെ ഉള്ളിൽ തോന്നിക്കഴിഞ്ഞാൽ അതിന് പണിഷ്മെന്റ് ഇല്ല കാര്യമായിട്ട്. കാരണം അത്രയും മന്ദബുദ്ധികളാണ് കലിയുഗത്തിലുള്ളത് എന്നുള്ളത് കൊണ്ട് ഭഗവാൻ തന്നിട്ടുള്ള ഒരു അനുഗ്രഹമാണ് അത്. എന്നാൽ കലിയുഗത്തിലും ദ്വാപരയുഗത്തിൽ ത്രേതായുഗത്തിൽ അങ്ങനെയായിരുന്നില്ല. മനസ്സുകൊണ്ട് നമ്മൾ ഒരാൾക്ക് ദ്രോഹം വിചാരിച്ചാൽ കൂടി അപ്പൊ പനിഷ്മെന്റ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവയാണ് മാനസികമായ തപസ്സിൽ ഉൾപ്പെടുന്നത്. അപ്പൊ ഒരു മനസ്സിന്റെ, അതായത് നമ്മളുടെ മനസ്സിലെ വിചാരങ്ങൾ നമ്മൾ കാണുന്നത് ഏതിൽ കൂടെയാണ് പറയാൻ പറ്റും? ആരെങ്കിലും പറയൂ. പെട്ടെന്ന് അറിയാം ഒരാളുടെ മുഖത്തുനിന്ന് നമ്മൾ എവിടെ നിന്നാ അറിയാത്? കണ്ണിൽ കൂടി. നമ്മുടെ കണ്ണ് നോക്കിയാൽ ഏകദേശം അയാളുടെ മുഖത്ത് കഴിഞ്ഞ ഒരു കണ്ണ് കണ്ടു കഴിഞ്ഞാൽ അറിയാം അവരെന്താ ഭാവങ്ങൾ. ഇപ്പൊ നമ്മള് ഒരാള് ശരിക്കും പറഞ്ഞാല് ഒരാളുടെ ചീത്ത ഇന്റൻഷൻ ആണോ നല്ല ഇന്റൻഷൻ ആണോ ഒരാളുടെ മുഖത്തുള്ളത് എന്നുള്ളത് നമ്മൾക്ക് എങ്ങനെയാ അറിയാം? അവരെ മുഖത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം, അവളുടെ കണ്ണുകൾ നോക്കി അറിയാം അല്ലെ? ആ കണ്ണിലത്തെ ഭാവം എന്താണ് നോക്കി കഴിഞ്ഞാൽ അറിയാം. അപ്പോ ഇവിടെ അതിന് ഇതായിട്ടാണ് ഈ ഇത് നോക്കൂ, സുഖദേവ ഗോസ്വാമിയാണ് കാണിക്കുന്നത്. നമ്മൾ സുഖദേവ ഗോസ്വാമിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. കാരണം വ്യാസദേവന്റെ മകനാണ്. സുഖദേവ ഗോസ്വാമിയുടെ കഥ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. പറഞ്ഞിട്ടുണ്ടോ? രാധാദേവിയുടെ കഥയാണ് സുഖദേവ ഗോസ്വാമികൾ പറഞ്ഞിട്ടുണ്ടോ നമ്മള്? ഹരേ കൃഷ്ണ. ആരുമല്ലേ? ഹരേ കൃഷ്ണ. സുഖദേവ ഗോസ്വാമി എന്ന് പറയുന്നത് രാധാദേവിയുടെ തത്തയായിരുന്നു. ഓക്കെ, രാധാദേവിയുടെ തത്ത. അപ്പോ ശുഗം ശാരി എന്ന് പറഞ്ഞ രണ്ട് തത്തകളാണ് രാധാദേവിക്ക്. ഒന്ന് ആൺതത്ത, ഒന്ന് പെൺതത്ത. അപ്പൊ ഈ ശുഗം വന്നു കഴിഞ്ഞിട്ട് എന്താണെന്നുണ്ടെങ്കിൽ വളരെ ഇതാണ്, പ്രിയപ്പെട്ടതാണ് രാധാദേവിക്ക്. അപ്പൊ ഈ അവിടുത്തെ ഈ രാധാകൃഷ്ണ സംഗമത്തിനുള്ള എന്താ പറയാ കുഞ്ചം നികുഞ്ചം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങൾ ഉണ്ടാവും. അപ്പൊ ഓരോ ദിവസം അവര് എവിടെയാണ് സംഗമിക്കുന്നത് ആ സ്ഥലത്തെല്ലാം അടുത്ത ദിവസം പോവുക കേട്ടോ. അപ്പൊ ആ അടുത്ത ദിവസം അപ്പൊ എല്ലാ ദിവസവും പുതിയ പുതിയ സ്ഥലങ്ങളാണ്. അപ്പൊ ഇത് നിർദ്ദേശിക്കുന്നത് ആരാണ്? തുളസി മഹാറാണിയാണ്. അപ്പൊ ഈ ഒരു ദിവസം ഈ ശുഗൻ പറന്നു പോകുമ്പോൾ അതീവ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം കാണുമ്പോൾ അത് നേരെ വന്ന് രാധാറാണിയോട് പറയാണ്, ഇന്ന് ആ സ്ഥലത്തേക്ക് പോയിക്കോളൂ, നല്ല സ്ഥലമാണെന്ന്. അപ്പൊ പറയും, അത് പറയാൻ നിനക്ക് അധികാരമില്ല, അത് ശരിക്കും തുളസി റാണിയാണ് പറയേണ്ടത്. അതുകൊണ്ട് നീ എന്തായാലും എന്താണ് ഭൗതിക ലോകത്തിലേക്ക് പോണ്ടി ഒരു പനിഷ്മെന്റ് മാറിയായിട്ട് എന്ന് പറയുകയാണ് രാധാറാണി. ആരോട്? ഈ ശുഗനോട്. അപ്പൊ ശുഗൻ അവിടെ നിന്ന് പറന്നു പോവാണ്. ആ പറന്നു പോകുമ്പോ കൈലാസത്തിന്റെ അതിൽ കൂടെയാണ് വരുന്നത്. അപ്പൊ അവിടെ ശിവദേവൻ വന്നിട്ട് പാർവതി ദേവിക്ക് ഇത് പറഞ്ഞു കൊടുക്കാണ്, എന്താ ഭാഗവതം പറഞ്ഞു കൊടുക്കാണ് കേട്ടോ. അപ്പോ പാർവതി ദേവി അവിടെ ഇരുന്നിട്ട് മൂളിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഇടയിലാണ് ശുഗൻ വന്നിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് ശുഗൻ ഇരുന്ന് കഥ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കഥ കേട്ടുകൊണ്ടിരിക്കുമ്പോ ശുഗൻ നോക്കുമ്പോ എന്താണ്, പാർവതി ദേവി ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യും? പിന്നെ തത്തകൾക്ക് ഒരു ഗുണമുണ്ടല്ലോ, നമ്മുടെ മനുഷ്യന്മാരുടെ ഭാഷ അതേപടി അനുകരിക്കാനായിട്ട് സാധിക്കും. അതേ ട്യൂണില് എങ്ങനെയാണ് പാർവതി ദേവി മൂളിയായിരുന്നത് അതേപോലെ മൂളിക്കൊണ്ടിരിക്കുകയാണ് ഈ തത്ത. ഓക്കെ, അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിയുമ്പോഴാണ് ശിവദേവൻ നോക്കുമ്പോ പാർവതി ദേവി നല്ല ഉറക്കാണ്. അപ്പൊ നമുക്ക് ആരാണ് ഇങ്ങനെ അതേ ശബ്ദത്തിൽ മൂളിയായിരുന്നു നോക്കുമ്പോഴാണ് തത്ത. നല്ല ദേഷ്യം വരും, പറയും എന്നെ പറ്റിക്കായിരുന്നു അല്ലേ നീ എന്ന് പറഞ്ഞിട്ട്, ഞാൻ നിന്നിപ്പോ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പിന്നാലെ വരെയാണ് ശിവൻ. അപ്പോ ശുഗൻ നല്ല ബുദ്ധിയാണ്, നല്ല ബുദ്ധിയുള്ള തത്തയാണ്. നേരെ എന്ത് ചെയ്യും? പറന്ന് ഭൗതിക ലോകത്തേക്ക് വന്ന് വ്യാസദേവന്റെ അവിടെ എത്തും. അപ്പൊ വ്യാസദേവൻ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്റെ ശക്തി ആവേശ അവതാരാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് അവിടെ എത്തി കഴിയുമ്പോഴാണ് ഭാര്യ വന്നു കഴിഞ്ഞിട്ട് വായ തുറന്നിങ്ങനെ ഇരിക്കുകയാണ്. അത് എന്തോ കോട്ടുവായിരുന്ന മതി ആ ലെവലില് വേഗം ഉള്ളിലേക്ക് പോകും. ആ ശുഗന് നന്നായിട്ട് അറിയാം എന്തെന്ന്, വ്യാസദേവനെ ഒന്നും ചെയ്യാൻ പോകണില്ലേ ഭഗവാൻ. ശിവദേവൻ ആൻഡ് എസ്പെഷ്യലി വ്യാസദേവന്റെ ഭാര്യ ആയതുകൊണ്ട് ഇവരെയും ഒന്നും ചെയ്യില്ല, കാരണം ഉള്ളിലേക്കാണ് പോയത്, ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു ദിവ്യ ഗർഭമാണ് ശുഗന്റെ. എന്നിട്ട് 16 കൊല്ലം ഈ ശുഗൻ ഈ അമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വരില്ല. എന്താ കാരണം? മായ പിടിപെടും എന്ന് പറഞ്ഞിട്ട്, ബഹിരംഗ ശക്തി. അപ്പൊ ഇവിടെ മുഴുവൻ ഭൗതിക ലോകത്തിലെല്ലാം മായയാണ്, എല്ലാം അറിയുന്ന ആളാണ് അല്ലെ, രാധാദേവിയുടെ തത്തയല്ലേ. അപ്പൊ പുറത്തേക്ക് വരില്ല. എന്നിട്ട് 16 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈ ശുഗൻ പുറത്തേക്ക്. എന്നിട്ട് ഭഗവാൻ വന്നിട്ട് കൺവിൻസ് ചെയ്യാണ്, എന്താണ്, നിന്നെ ഒരിക്കലും മായ ബാധിക്കില്ല എന്ന് ഞാൻ ഉറപ്പ് തരാമെന്നും പറഞ്ഞിട്ടാണ് ഈ ശുഗദേവൻ പുറത്തേക്ക് വരുന്നത്. പുറത്തേക്ക് വരുമ്പോ ആ 16 കൊല്ലല്ലേ, 16 വയസ്സുള്ള ഒരു കുട്ടിയായിട്ട് തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. അപ്പൊ ആ പുറത്തേക്ക് വന്നു കഴിയുമ്പോ എങ്ങനെയാണ്? അങ്ങനെ തന്നെ ഡ്രസ്സൊന്നുമില്ലോ, ജനിച്ച ഉടനെ അങ്ങനെ തന്നെ പോവുകയാണ്. അവിടെ നിന്ന് തിരിഞ്ഞേ നോക്കണില്ല. പിന്നിലെ വ്യാസദേവനാണെങ്കിലോ മോനെ മോനെ എന്ന് വിളിച്ചിട്ട് വരുന്നുണ്ട്, പുത്ര പുത്ര എന്ന് വിളിച്ചിട്ട് പിന്നാലെ വരെയാണ്. ശുഗദേവൻ തിരിഞ്ഞേ നോക്കണില്ല കേട്ടോ. എന്നിട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ്, അപ്പൊ ശുഗദേവൻ ഇവിടുത്തെ റൂൾസ് റെഗുലേഷൻസ് ഒന്നും അറിയില്ലല്ലോ ഈ ഭൗതിക ലോകത്തെ. അപ്പൊ അന്നത്തെ കാലത്തെ ആൾക്കാരൊക്കെ എങ്ങനെയാണെങ്കിൽ സ്ത്രീകളൊക്കെ
നദി ഈ പൊയ്കമാരത്തെ കുളന്മാരത്തെ ഇതിലാണ് പോൺസ് അങ്ങനത്തേലാണ് കുളിക്കുണ്ടാവുക, അല്ലെങ്കിൽ ചെറിയ അരുവികൾ അങ്ങനത്തെ സ്ഥലത്ത്. അപ്പൊ അങ്ങനത്തെ ഒരു പൊയ്കയില് അവർ കുളിച്ചോടി. അപ്പൊ ആ ഭാഗത്തേക്ക് പൊതുവെ ആണുങ്ങൾ പോവില്ല, കാരണം അറിയാം അത് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. ശുഗദേവൻ ഇതൊന്നും അറിയില്ലല്ലോ. അപ്പൊ ശുഗദേവൻ ആ വഴിക്കൂടെയാണ് ഇങ്ങനെ വരെ കാട്ടിക്കൂടെ വന്ന് ആ വഴിക്കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോ ഈ സ്ത്രീകളൊക്കെ നഗ്നരായിട്ടാണ് കുളിക്കുന്നത്, കാരണം അവിടെ ആണുങ്ങൾ വരില്ല പൊതുവെ. അപ്പോ ഈ ശുഗദേവനെ കണ്ടിട്ട് അവർക്ക് ഒരു മാറ്റം ഉണ്ടാവില്ല. ഇത്രയും നല്ല വലിപ്പമുള്ള 16 വയസ്സുള്ള ഒരു കുട്ടിയാണ്. ഇപ്പോഴത്തെ 16 വയസ്സുള്ള കുട്ടികളൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നാലെയാണെങ്കിലോ വ്യാസമഹർഷി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ശുഗനെ കണ്ടിട്ട് ഇവർക്ക് ഒരു ഭാവഭേദം ഉണ്ടാവില്ല. എന്നാൽ പിന്നില് വ്യാസദേവൻ വരുന്നത് കാണുമ്പോഴേ, വ്യാസദേവൻ എന്ന് പറയുന്നത് നല്ല വയസ്സായിട്ടുണ്ട്. അത് ഈ അവിടെ കുളിക്കുന്ന സ്ത്രീകളുടെ ഒരു മുത്തച്ഛനാവാനുള്ള പ്രായമുള്ള ഒരാളാണ്. നല്ല നരച്ച് മരണത്തോട് അടുക്കുന്ന ലെവലിലുള്ള ഒരാളാണ് ഈ വ്യാസദേവൻ എന്ന് പറയുന്നത്. അപ്പൊ അവര് കണ്ട വഴിക്ക് വേഗം സ്ത്രീകളുടെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് നോർമലായിട്ട് നിൽക്കും, ഫുൾ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കും കേട്ടോ. അപ്പൊ ഈ വ്യാസദേവൻ ചോദിക്കുകയാണ് ഇവരോട്, വ്യാസദേവൻ അറിയാം എന്നാലും ചോദിക്കുകയാണ് സ്ത്രീകളോട്, ഇപ്പൊ എന്റെ മകൻ മുമ്പിൽ പോകുന്നുണ്ട്, പക്ഷെ അവനെ കണ്ടിട്ട് നിങ്ങൾക്ക് ഒരു ഭാവഭേദം ഉണ്ടായില്ല, പക്ഷെ എന്നെ കാണുമ്പോഴേക്കും ഒക്കെ ഡ്രസ്സ് എടുത്ത് അണിഞ്ഞത് എന്തുകൊണ്ടാണ്? അപ്പൊ അവര് പറയാണ്, ആ ശുഗദേവന്റെ കണ്ണില് ഒരു ആണ് പെണ്ണെന്നുള്ള വ്യത്യാസമില്ല, ആ കണ്ണ് നോക്കിയാൽ അറിയാം. ഒരു വ്യത്യാസമില്ലാണ്. ഒരു സ്ത്രീ എന്നുള്ള ഒരു ഭാവം, സ്ത്രീയെ കാണുന്ന ഒരു ഭാവം ഇല്ല അതിന്റെ ഉള്ളില്, അങ്ങനെ ഒരു വ്യത്യാസവും ഇല്ല. അതായത് ഒരു നായും പൂച്ചയും മനുഷ്യനും നമ്മൾ ഒരേപോലെ കാണുന്ന മാതിരിയാണ് ശുഗദേവനുള്ളത്. അതുകൊണ്ട് ആണ് ഞങ്ങൾക്ക് തോന്നുന്നത്. പക്ഷെ അങ്ങ് എന്ന് പറയുമ്പോൾ ഗൃഹസ്ഥനാണ്, തീർച്ചയായിട്ടും അങ്ങേ ഞങ്ങൾ ബഹുമാനിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഡ്രസ് ഇട്ടു എന്നുള്ളതാണ്. വ്യാസദേവൻ ശരിക്കും അത്രയും എന്താ പറയാ സെൽഫ് റിയലൈസ്ഡ് ആണ്, ശുദ്ധഭക്തനാണ്. അപ്പൊ വ്യാസദേവൻ ഇപ്പൊ ഈ സ്ത്രീകളെ നഗ്നരായി കണ്ടതുകൊണ്ട് വ്യാസദേവന്റെ ഉള്ളില് ഒരു വികാരം ഉണ്ടാവാൻ പോകുന്നില്ല. പക്ഷെ ഒരു ഗൃഹസ്ഥൻ എന്നുള്ള ലെവലില് സ്ത്രീകളെ ആ വേർതിരിവ് കാണിക്കണം ഉള്ളത് കൊണ്ട് വ്യാസദേവൻ കണ്ണടച്ചു എന്നാണ് പറയുന്നത്. അതോടൊപ്പം സ്ത്രീകളിൽ ഡ്രസ്സ് ഇടുകയും ചെയ്തു. അപ്പൊ ഇതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഒരു 16 വയസ്സുണ്ടായിട്ട് പോലും അത്രയും ശുദ്ധഭക്തനായിരുന്നു ആര്? നമ്മളുടെ സുഖദേവ ഗോസ്വാമി എന്ന് പറയുന്നത്. അവർക്ക് എല്ലാവരും തുല്യമായിരുന്നു. അപ്പൊ സുഖദേവ ഗോസ്വാമിയുടെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ എന്നിട്ട് വ്യാസദേവൻ പറയാണ്, സുഖദേവനോട് പറയാണ്, നീ തിരിച്ചു വരൂ, നിന്റെ നാമകരണം ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയാണ്. അപ്പൊ എനിക്ക് ഈ ഭൗതികവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾ എനിക്ക് വേണ്ട എന്ന് പറയും. അപ്പൊ ഇവര് പറയാണ്, വ്യാസൻ പറയാണ്, അതല്ല കാര്യം സുഖ, ആക്ച്വലി നിന്നോട് ഞാൻ ഭാഗവതത്തിന്റെ സംക്ഷിപ്ത രൂപം മാത്രമാണ് ഇതുവരെ പറഞ്ഞു തന്നിട്ടുള്ളൂ. അമ്മയുടെ വയറ്റിലിരിക്കുമ്പോ 16 കൊല്ലം ഉണ്ടായല്ലോ, അത് വിസ്തരിച്ച് ഞാൻ പറഞ്ഞു തന്നിട്ടില്ല ഭഗവാനെ കുറിച്ചിട്ട്. ആ ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാനാണ്. അപ്പൊ ഈ ശിവൻ ചോദിക്കും, ആരാണ് ഈ ഭഗവാൻ ചോദിക്കുമ്പോഴാണ് വ്യാസദേവൻ പറയാണ്, ആ ഭഗവാൻ ആരാണ്? ഒരു പോയിസൺ, അതായത് വിഷം കൊടുക്കുവാൻ വന്ന സ്ത്രീയെ സ്വന്തം ഒരു മുലപ്പാലായി വിഷം കൊടുത്തത് കൊണ്ട് അമ്മയായി സ്വീകരിച്ച ഭഗവാൻ. അഹോബകീയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശ്ലോകമാണ് കേട്ടോ. അത് ഭാഗവതത്തിൽ മനോഹരമായിട്ടുള്ള ശ്ലോകമാണ്. അപ്പം ഈ ആര് ചൊല്ലുന്നത്? വ്യാസദേവർ ചൊല്ലുന്നത്. അപ്പം ആ ശ്ലോകം കേട്ട് കഴിയുമ്പോൾ ആ ശ്ലോകത്തോടു കൂടിയാണ് അഹോബഹി എന്ന് പറഞ്ഞിട്ടുള്ള ആ ശ്ലോകം ചൊല്ലുമ്പോഴാണ് എന്നിട്ട് അർത്ഥം പറയുകയാണ്. അപ്പോഴാണ് ശുഗദേവന് പറയും, ഓക്കെ, എനിക്ക് ആ ഭഗവാനെ കുറിച്ച് കേൾക്കണമെന്നുണ്ട്. ആരാണ് ഈ ഭഗവാൻ എന്ന് പറയുമ്പോൾ ബർഹാപീഠം എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ ആ വർണ്ണനയുണ്ട്, മനോഹരമായിട്ടുള്ള മയിൽപീലി എന്താണ് മയിൽപീലികൾ ചൂടിക്കൊണ്ട് മഞ്ഞപ്പട്ടുടയാട കൊടുത്തിട്ടുള്ള മനോഹരമായ രൂപത്തിനെ കുറിച്ചുള്ള ഒരു വർണ്ണനയുണ്ട് ഭാഗവതത്തില്. അപ്പൊ ആ ശ്ലോകം കൂടി പറയുമ്പോൾ വളരെയധികം ഇഷ്ടപ്പെട്ട് ശുഗൻ അച്ഛന്റെ കൂടെ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് ഭാഗവതം ഫുൾ പഠിപ്പിക്കുന്നത് ആര്? വ്യാസദേവൻ പഠിപ്പിക്കുന്നത്. അപ്പം ഇതാണ്. അപ്പൊ ആ സൗമ്യത, മൗനം, ആത്മസംയമനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ഒരു ഭാവം, അതായത് ലൗകിക ഒരു തൃഷ്ണ വരാൻ പാടില്ല ഒരു സ്ത്രീ കണ്ടു കഴിഞ്ഞാൽ ഒരു പുരുഷന്. ഒരു സ്ത്രീക്കാണെങ്കിൽ പുരുഷനെ കണ്ടാലും പറയരുത്. അപ്പൊ ആ തരത്തിലുള്ള ഒരു സ്വന്തം ഭർത്താവിനെ അല്ലാണ്ട് ബാക്കി എല്ലാവരെയും എന്തായിട്ട് കാണും? ഗുരുതുല്യരായിട്ട് കാണണം. അതായത് അതുപോലെ തന്നെ ആണുങ്ങളാണെന്നുണ്ടെങ്കിലോ സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ ഒരു അമ്മയുടെ രൂപത്തിൽ കാണാൻ സാധിക്കണം. സ്കൂളിൽ നമ്മൾ എല്ലാവരും മാതാജി അല്ലെങ്കിൽ പ്രഭുജി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ആ ഒരു ഭാവം ഉള്ളിലേക്ക് കൊണ്ടുവരാനാണ്. കാരണം നമ്മൾക്ക് ആ ശുദ്ധി ഉണ്ടാവില്ല, പക്ഷെ അത് പറയുമ്പോൾ നമ്മൾക്ക് ആ വേടിനോടൊരു ബഹുമാനം ഉണ്ടാവും അല്ലെ? ഇതാണ് മാനസികമായ തപസ് എന്ന് പറയുന്നത്. ശ്രദ്ധയാ പരയാ തപ്തം തപസ്തത്രിവിധം നരൈഹി അബലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം എന്ന് പറയാം. അപ്പൊ ഇതെന്താ പറയുന്നത്? ഇനിയിപ്പം നമ്മൾ ഏത് തരത്തിലുള്ള തപസ്സൊക്കെയാ പറഞ്ഞത്? ശാരീരികമായ തപസ്, വാഗ്മയമായ തപസ്, മാനസികമായ തപസ്. ഇതാണ് 3 നമ്മൾ പറഞ്ഞത്. ആ തപസ് തന്നെ ഈ 3 തപസ്സും എന്തിൽ വരാം? സാത്വിക ഗുണത്തിൽ വരാം, രജോ ഗുണത്തിൽ വരാം, തമോ ഗുണത്തിൽ വരാം. അതാണ് ഇവിടെ പറയുന്നത്. ഈ 3 തപസ്സും, അതായത്
വാഗ്മയമായ ശാരീരികമായ തപസ്സും വാഗ്മയമായ തപസ്സും മാനസികമായിട്ടുള്ള തപസ്സും എന്താണ് വിശ്വാസത്തോടും ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെയും ചെയ്തു കഴിഞ്ഞാൽ അതെന്താണ് സാത്വിക തപസ്സാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിച്ച് ചെയ്യുക, ഭൗതിക നേട്ടം ആഗ്രഹിക്കാണ്ട്. സത്കാരമാന പൂജാർത്ഥം തപോദംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമദ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണ്. എന്നാൽ നമ്മൾക്ക് ബഹുമാനം ലഭിക്കണം എന്നുള്ളത് കൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ, അതായത് ഇതുമാരത്തെ കർമ്മങ്ങൾ ചെയ്യുന്നത് എന്താണ്? രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്ത് പ്രവൃത്തി നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാലും എന്താണ്? അത് രാജസത്തിലാണ് വരിക. നമ്മൾക്ക് എന്തെങ്കിലും ഫലം ലഭിക്കണം, എനിക്ക് നന്നായിരിക്കണം, എന്നെ 4 പേര് അപ്രീഷിയേറ്റ് ചെയ്യണം എന്നുള്ള ലെവലിലൊക്കെ നമ്മൾ ചെയ്യുന്ന എന്ത് പ്രവർത്തികളും എന്താണ്? രാജസമാണ്. അത് മനസ്സുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ചാലും ശരീരം കൊണ്ട് ആഗ്രഹിച്ചാലും വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാലും അതെന്താണ്? രാജസികമാണ്. അത് പക്ഷെ എന്താണ്? അത് നിലനിൽക്കുന്നതല്ല, ശാശ്വതമല്ല എന്നുള്ളത് മനസ്സിലാക്കണം. ക്ഷണിക നേരത്തേക്ക് മാത്രമാണ്. ഇപ്പൊ നമ്മൾ പറയുന്നുണ്ടല്ലോ, നമ്മളൊരു എക്സാമിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് റാങ്ക് വാങ്ങി. ഇപ്പൊ നീറ്റിന്റെ റിസൾട്ട് വന്നു, MBBSന്റെ, അതിൽ ഫസ്റ്റ് റാങ്ക് വാങ്ങിയ ഒരു കുട്ടി, അത് എത്ര നാളത്തേക്ക് ഉണ്ടാവും അതിന്റെ ആ ഒരു ഇതെന്ന് പറയുന്നത്? അടുത്ത എക്സാം അവളെ ഏത് ലെവലിൽ പാസ്സാവണം എന്നുള്ളത് വരയ്ക്ക് അല്ലേ? അത് കഴിയുമ്പോൾ വേറൊരു ആൾക്കാർക്കും ക്രെഡിറ്റ് പോകുന്നത്, ഫസ്റ്റ് റാങ്ക് കിട്ടുന്നത്. 10th ഫസ്റ്റ് റാങ്ക് കിട്ടിയ ആൾക്കാർ 12th ഫസ്റ്റ് റാങ്ക് വന്നിട്ട് നമ്മൾ കാണാറില്ല. അപ്പൊ 10th കിട്ടിയ ക്രെഡിറ്റ് അവിടെ 12th അവർക്ക് നിലനിൽക്കുന്നുണ്ടോ? ഇല്ല. എല്ലാം ക്ഷണികങ്ങളാണ്. അപ്പൊ അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ ലൈഫിൽ നോക്കി കഴിഞ്ഞാൽ, ഒരു സമയത്ത് നമ്മൾ വളരെയധികം സന്തോഷിച്ച കാര്യങ്ങൾക്ക് 5 കൊല്ലം കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കി കഴിഞ്ഞാൽ അതൊരു വിലയില്ലാത്ത മാതിരിയാണ് നമുക്ക് ഉണ്ടാവുക എന്ന് മനസ്സിലാക്കണം. എല്ലാം അനിശ്ചിതമാണ്, ക്ഷണികമാണ്, രാജസങ്ങളായിട്ടുള്ള എല്ലാ കാര്യങ്ങളും. മൂഢഗ്രാഹേണ ആത്മനോയത് പീഡയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്താമസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചുകൊണ്ടോ ചെയ്യുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. ഇവിടെ ഹിരണ്യകശിപുവിനെയാണ് കാണിക്കുന്നത്. അപ്പൊ ഹിരണ്യകശിപു നമ്മൾ പറഞ്ഞു അല്ലെ, അപ്പൊ ഹിരണ്യാക്ഷന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഹിരണ്യാക്ഷന്റെ ബ്രദറാണ് ഹിരണ്യകശിപു. ഹിരണ്യാക്ഷനെ കൊന്നതുകൊണ്ടാണ്. അപ്പൊ ഹിരണ്യാക്ഷൻ എങ്ങനെയാണ് തപസ് ചെയ്തത്? ഈ ഭൂമിദേവിയെ പിടിച്ചുകൊണ്ടുപോകാനുള്ള ശക്തി എങ്ങനെയാണ് ഹിരണ്യാക്ഷന് കിട്ടിയത്? ഹിരണ്യാക്ഷൻ സ്വന്തം ശരീരത്തിലെ ഓരോ ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് അഗ്നിയിലിടുകയായിരുന്നു. അങ്ങനെയാണ് തപസ് ചെയ്തിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ടോർച്ചറാണ് അവർ ചെയ്തിരുന്നത്. അതുപോലെ ഹിരണ്യകശിപു വെള്ളമില്ല, അതുപോലെ ശ്വാസം പോലും പിടിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് അവസാനം ദേഹം ചൂടായി നോക്കൂ, മേലെ വന്നു കഴിഞ്ഞിട്ട് തീ വരുന്ന ലെവലെത്തും. അപ്പോഴാണ് ബ്രഹ്മാവ് വന്നിട്ട് അനുഗ്രഹം കൊടുക്കുന്നത്. വേറെ വഴിയില്ല, അല്ലെങ്കിൽ ആ ലോകം മുഴുവൻ തീയോട് നശിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോ ഇവരെന്താ ചെയ്യുക? അവർക്കും ഗുണമുള്ള കാര്യങ്ങൾ ചെയ്യില്ല, മറ്റുള്ളവർക്കും ഗുണമുള്ള കാര്യങ്ങൾ ചെയ്യില്ല. മറ്റുള്ളവരെ നശിപ്പിക്കാനായിട്ട്, ഇപ്പൊ ഇന്ദ്രനെ തോൽപ്പിക്കണം, ഈ ദേവന്മാരെ മുഴുവൻ കൊല്ലണം, നശിപ്പിക്കണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം കൊണ്ടാണ് ഹിരണ്യകശിപു തപസ് ചെയ്തിരുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അമരത്വം നേടാൻ ശ്രമിച്ചിരുന്നത് എന്ന് ആലോചിക്കണം. അപ്പൊ ഇത്തരം തപസ്സുകളെല്ലാം തമോ ഗുണപ്രധാനമാണ്. അതുപോലെ നമ്മൾക്കറിയാമല്ലേ, ഒരു ആറ്റം ബോംബൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അത് നമ്മൾ ഇടുന്നു, എന്നിട്ട് നശിക്കുമ്പോൾ അയാളും ചേർന്നിട്ടാണ്, ആറ്റം ബോംബ് ഇടുന്ന ആളും ഒരുമിച്ചാണ് അതിൽ മരിക്കാൻ പോകുന്നത്. അയാൾക്കും ഗുണമല്ലേ മറ്റുള്ളവർക്കും. എപ്പോഴും തനിക്കും മറ്റുള്ളവർക്കും ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് തമോ ഗുണം എന്ന് പറയുന്നത്. ദാതവ്യാമിതി യദ്ദാനം ദീയതേ അനുപകാരിണേ ദേശേ കാലേച്ച പാത്രേച്ച തദ്ദാനം സാത്വികം സ്മൃതം. കർത്തവ്യബോധത്തോടെയും പ്രതിഫലേച്ച കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കപ്പെടുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. ഇവിടെ എന്താ പറയുന്നത്? നമ്മുടെ കർത്തവ്യബോധത്തോട് കൂടിയിട്ട് അതുപോലെ തന്നെയാണ് നമ്മൾ ദാനം കൊടുക്കുന്നതും. ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, നമ്മൾക്ക് ഏറ്റവും നല്ല ദാനം എന്ന് പറയുന്നത് എന്താണ്? ഒരു വൈഷ്ണവ, അതായത് നമ്മൾക്ക് വേണ്ടിയിട്ട് ജീവിതം അർപ്പിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ദാനം കൊടുക്കുന്നത്. ഇതുപോലെയുള്ള അമ്പലങ്ങൾ, പിസ്കോൺമാരത്തെ അമ്പലങ്ങൾ, അത് പൂർണ്ണമായിട്ടും അവർ ബ്രഹ്മചാരികൾ മാത്രമേ ഉണ്ടാവുള്ളൂ അവിടെ. കാരണം അവര് ഒന്നുപോലും അവർക്ക് വേണ്ടി ശേഖരിച്ചു വെക്കുന്ന ആൾക്കാരായിരിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ കർത്തവ്യബോധത്തോടു കൂടി പ്രതിഫലേച്ച കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച്. അതുപോലെ തന്നെ ഇവിടെ എന്താ കാണിക്കണമെന്ന് നോക്കൂ, പുസ്തകം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതായത് ഭഗവത്ഗീതമായിട്ടുള്ള പുസ്തകങ്ങൾ നമ്മൾ വാങ്ങി ആർക്കെങ്കിലും ഒക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. കുറച്ച് പൈസ വാങ്ങിയിട്ട്, ഫുൾ പൈസ വാങ്ങണമെന്നില്ല, അങ്ങനെ, അല്ലെങ്കിൽ ഫുൾ പണം വാങ്ങിയിട്ടായാലും അത് എല്ലാവരും എത്തിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതൊരു ദാനമാണ്. അത് അർഹിക്കുന്ന വ്യക്തിക്ക് അത് ഉപയോഗിക്കുന്ന. ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, ഒരു ഭിക്ഷ നമ്മൾ കൊടുക്കുമ്പോൾ അതെന്താണ്? അത് ഒരു ഭിക്ഷക്കാരൻ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ കെഞ്ചാണ്, കയ്യില്ല, കാലില്ല, കണ്ണില്ല, എനിക്ക് പൈസ തരൂ. അപ്പോൾ നമ്മൾ പൈസ, സങ്കടം തോന്നി നമ്മൾ പൈസ കൊടുത്തിട്ട് അത് കൊണ്ടുപോയിട്ട് കുടിക്കാനാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാംസാഹാരം ഭക്ഷിക്കാനാണ് അത് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ പാപം വരുന്നത് നമ്മൾക്കാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മൾ പൈസ കൊടുക്കുമ്പോൾ, അപ്പൊ വേറെ നിവൃത്തിയില്ല, നമ്മൾക്ക് കൊടുക്കാണ്ട് വേറെ വഴിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ചിട്ട് ഹരേ കൃഷ്ണ മന്ത്രം പറഞ്ഞ് ജപിച്ച് ആ പൈസ കൊടുക്കുക. ആദ്യം അത് ഭഗവാന് സമർപ്പിച്ചിട്ട് കൊടുക്കുക. വേറെ നിവർത്തിയില്ലെങ്കിൽ കഴിയുന്നതും ഇങ്ങനെ വരുന്ന ഭിക്ഷക്കാർക്കെല്ലാം ഭക്ഷണം കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വസ്ത്രങ്ങൾ വാങ്ങി കൊടുക്കാം. അങ്ങനത്തെ കാര്യങ്ങളാണ് കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്.
അപ്പൊ സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത് ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യങ്ങളും. ഇവിടെ കണ്ടു, നന്ദഗോപുരം വന്നു കഴിഞ്ഞിട്ട് നന്ദബാബ വന്നിട്ട് കൃഷ്ണൻ ജനിച്ച സമയത്ത് എല്ലാവർക്കും, ബ്രാഹ്മണർക്കും അവിടെയുള്ള എല്ലാ ആളുകൾക്കും ദാനങ്ങൾ കൊടുക്കുകയാണ്. ഇതായിട്ട് അതാണ്, ഇത് സാത്വികമായിട്ടുള്ള ദാനമാണ്. ആ സന്തോഷപൂർവ്വം എല്ലാവരെയും അത് അവർക്കും സന്തോഷമാണ്, മറ്റുള്ളവർക്കും സന്തോഷമാണ് അല്ലേ. അതുകൊണ്ട് യത്യുത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാപുനകദീയതേചാപരിക്ലിഷ്ടം തദ്ദാനം രാജ സംസ്കൃതം. അപ്പൊ ഇനിയോ നമ്മൾക്ക് വേണ്ടിയിട്ട്, അതാ ഇവിടെ നോക്കൂ, ഇവിടെ കാണുന്നത് കണ്ടാൽ തന്നെ അറിയാം രാജസമായിട്ടുള്ളത്. കാരണം ഇപ്പോഴും നമ്മൾ കാണും, ഇപ്പൊ നമ്മൾ അറിയാം, യൂട്യൂബൊക്കെ കാണുന്ന ആൾക്കാരാണെങ്കിൽ അറിയാം. അപ്പൊ അവര് എന്ത് ചാരിറ്റി ചെയ്ത് കഴിഞ്ഞാലും അവർ അതിനൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞിട്ട് ഒരു ഇത് തരും, ഡിക്ലറേഷൻ കൊടുക്കും അല്ലെ. നമ്മൾ സാത്വികമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും പബ്ലിസിറ്റി കൊടുക്കില്ല. ഇവിടെ നോക്കൂ, അവര് ഈ ഫാമിലിക്ക് വേണ്ടിയിട്ട് അയാള് എന്താണ് ഫ്രൂട്ട്സ് അങ്ങനത്തെ സാധനങ്ങൾ, വെജിറ്റബിൾസ് ഒക്കെ വാങ്ങി കൊടുക്കുകയാണ്. പക്ഷെ എന്താണ്, സെൽഫി എടുത്തു കഴിഞ്ഞിട്ട് യൂട്യൂബിൽ ഇടുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇതേമാതിരി ചെയ്തു. അയാളുടെ പേരിനും പ്രശസ്തിക്കും വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എന്താണ്, രാജസമാണ്. അതേശ കാലേ യദ്ദാനം അപ്രാപ്തേഭ്യശ്ച ദീയതേ അസദകൃതമവജ്ഞാതം തത്താമസ മുദാഹൃതം. ഉചിതമല്ലാത്ത സ്ഥലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരവും കൂടാതെയോ അവജ്ഞ കൂടാതെയോ നൽകപ്പെടുന്ന താമസം എന്ന് പറയപ്പെടുന്നു. അതായത് ചില ആൾക്കാര് ഇങ്ങനെ ഉള്ളിൽ താല്പര്യമൊന്നും ഇല്ലാണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങള്, വേറൊരാളുടെ കമ്പൽഷൻ മൂലം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങള്, എപ്പോഴും നമ്മൾ എന്ത് ദാനം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മളുടെ മനസ്സ്, ഇപ്പൊ നമ്മളെ സംബന്ധിച്ചാണെങ്കിൽ സന്തോഷത്തോടു കൂടി കൊടുക്കണം എന്നാണ് പറയുന്നത്. ചിലപ്പോൾ നമ്മൾക്ക് ഫോഴ്സ്ഫുൾ ആയിരിക്കാം, നമ്മൾക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും ഇത് ഭഗവാൻ എനിക്ക് തന്നിട്ടുള്ള ഒരു കാര്യമാണ്. ഈ സമയത്ത് എനിക്കത് ചെയ്യാതിരിക്കാൻ നിവർത്തിയില്ല, അതുകൊണ്ട് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഇത് നല്ലതിനാവണേ ഇത് നടക്കുന്നത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ കൊടുക്കുക. അങ്ങനത്തെ ഒരു സന്ദർഭങ്ങളിലും ഒരിക്കലും അവജ്ഞയോട് കൂടിയിട്ട് നമ്മൾ ചിലപ്പോൾ വരുമ്പോഴേ ചില ആൾക്കാർക്കൊക്കെ വല്ലാണ്ട് ഇങ്ങനെ നിർബന്ധിക്കുമ്പോൾ അയ്യോ വേറെന്താ വഴി എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ വലിച്ചെറിയുന്ന പോലെയൊക്കെ പൈസയൊക്കെ കൊടുക്കുക, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലെ അനർഹരായവർക്ക്, അതാണ് പറയുന്നത്, ഭിക്ഷക്കാരൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ വന്നിട്ട് നമ്മൾക്ക് അറിയില്ല അവർ എന്തിനു വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കാൻ പോണെന്നുള്ളത്. അത് അനർഹരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ കഴിവുന്നതും ദാനം കൊടുക്കാണ്ടിരിക്കുക. ദാനം കൊടുത്തിട്ടില്ല എന്നുള്ള ദോഷം മാത്രമേ നമുക്ക് വരുള്ളൂ, ആ കൊടുത്തു കഴിഞ്ഞിട്ടുള്ള ദോഷം നമുക്ക് വരില്ല അവജ്ഞയോടെ. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ താമസമാണെന്നാണ് പറയുന്നത്. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത്സത്ത് എന്നിവ. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോകുന്നു. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമ്മൾക്കുള്ള ഒരു പരിഹാരമാണ് ഇപ്പൊ തരുന്നത്. എന്താണ്? ഓം തത്സത്ത്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്താണ്, ഇതിൽ ദാനം പറഞ്ഞു, തപസ് പറഞ്ഞു, യജ്ഞം പറഞ്ഞു അല്ലെ. അപ്പൊ ഇതിൽ എന്ത് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഓം തത്സത്ത് പറഞ്ഞിട്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യുന്ന പ്രവൃത്തികളും പരമപുരുഷന് വേണ്ടിയിട്ട്. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോടുകൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. എല്ലാ വേദങ്ങളിലും എല്ലാ മന്ത്രങ്ങളും ഓം എന്നാണ്. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഇങ്ങനെ നമ്മൾ പറയൂല്ലേ. അപ്പൊ എല്ലാം ഓം എന്നും പറഞ്ഞിട്ടാണ്. അതുപോലെ വിഷ്ണു സഹസ്രം നമുക്ക് നമ്മൾ മന്ത്രം ചൊല്ലിയിട്ട് നമ്മൾ ചൊല്ലുമ്പോൾ അർച്ചന ചെയ്യുമ്പോൾ എന്താ ചെയ്യുക? ഓം പരമാത്മനേ നമഃ അങ്ങനെ പറഞ്ഞിട്ടല്ലേ നമ്മൾ ചെയ്യുക. ഓം പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുക. അത് എന്താണ് ഓം എന്ന് പറഞ്ഞ അർത്ഥത്തിന്റെ എന്താണ്? നമ്മൾ ഒന്നുമല്ല, നമ്മളെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നു എന്നാണ് അർത്ഥം. ഓം എന്ന് പറഞ്ഞാൽ ഭഗവാന് സമർപ്പിക്കുന്നു എന്നുള്ളതാണ് അർത്ഥം കേട്ടോ. വദാദിത്യാനാഭിസന്ധായ ഫലം യജ്ഞാതപക്രിയാദാന ക്രിയാച്ച വിവിധ ക്രിയന്തേ മോക്ഷകാംക്ഷിഭിഹി. ഫലോദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. ഇനി തത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ ഫലങ്ങളൊന്നും ഞാൻ ഇച്ഛിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അത് സാത്വികമായില്ലേ. അപ്പൊ തത്ത് എന്ന് പറയുമ്പോൾ നമ്മള് അങ്ങനെ പറഞ്ഞു ചെയ്യുന്ന എല്ലാ ഫലങ്ങളും അറിയാണ്ടെന്നത് ഭഗവാനാണ് പോവുക അതിന്റെ ഫലം. അതുകൊണ്ട് നമ്മൾക്ക് അതിന് പാപങ്ങളോ പുണ്യങ്ങളോ വരില്ല എന്നുള്ളതാണ് ഇവിടെ അറിയേണ്ടത്. അപ്പൊ തത്ത് എന്ന് പറയുമ്പോൾ എന്താണ്? അതിന്റെ ഫലം ഞാൻ ആദ്യം എന്താണ്? ഭഗവാന് സമർപ്പിക്കുന്നു. ഇനി രണ്ടാമത്തെ എന്താണ്? അതിന്റെ ഫലം ഞാൻ ഇച്ഛിക്കുന്നില്ല എന്നുള്ളതാണ് തത്ത് എന്ന് പറയുന്നതിന്റെ അർത്ഥം. ഇനി അടുത്തത് എന്താണ്? സത്ത് അല്ലേ. നിരമേഷ തത്വമാണ് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. അതെന്താണ്? അതിന്റെ ഫലം ആർക്കാണ് പോകുന്നത്? ഭഗവാനാണ്. നിരപേക്ഷ തത്വമാണ് ലക്ഷ്യം. ഞാൻ ചെയ്യുന്ന എന്ത് യജ്ഞത്തിന്റെയും എന്ത് പ്രവൃത്തിയുടെയും ലക്ഷ്യമാരാണ്? ഭഗവാനാണ്, നിരപേക്ഷ തത്വമാണ്. അതാണ് സത്ത് എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നു. അതിന്റെ ഫലങ്ങൾ ഞാൻ ഇച്ഛിക്കുന്നില്ല. അതിന്റെ ഫലം ആർക്കാണ് പോകുന്നത്? ഭഗവാനാണ്. എന്റെ എല്ലാ യജ്ഞങ്ങളുടെയും ലക്ഷ്യം എന്താണ്? ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പൊ ഓം തത്സത്ത് എന്ന് പറഞ്ഞു ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാന് നമ്മൾ അറിയാതെ തന്നെ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ പ്രവൃത്തികൾ കൊണ്ട് എന്ത് നമ്മൾ ചെയ്തു കഴിഞ്ഞാലും
നമ്മൾക്ക് അതിന്റെ പാപങ്ങളും പുണ്യങ്ങളും വരില്ല എന്നുള്ളതാണ്. മറ്റു പ്രവൃത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പൊ എന്ത് പ്രവൃത്തികളും ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യുന്ന മാതിരി ആവും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അശ്രദ്ധയാഹുതം ദത്തം തപസ്തവം കൃതം ചയത് അസദ്ദിത്യുച്യതേ പാർത്ഥാന ചാതത്പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഈ ഓം തത്സത്ത് പറയാണ്ട് നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും, അതായത് ഭഗവാന് സമർപ്പിക്കാണ്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, അത് എത്ര നല്ല കാര്യങ്ങളാണെങ്കിലും, ഇപ്പൊ ഒരു ഓർഫനേജിന് വേണ്ടിയിട്ട് എല്ലാവർക്കുള്ള ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും അത് നമ്മൾക്ക് പുണ്യം നേടാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നല്ലാണ്ട് ഒരിക്കലും ഭഗവാനിൽ അടുത്തെത്താനായിട്ട് നമ്മളെ സഹായിക്കില്ല എന്ന് മനസ്സിലാക്കണം. അത് വീണ്ടും നമ്മളുടെ സാത്വികമായ രീതിയിൽ ഈ ഭൗതിക ലോകത്തോട് ബന്ധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ക്ഷണികങ്ങളായ ഇത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ നമ്മളെ വീണ്ടും വീണ്ടും ഈ ഭൗതിക ലോകത്തോട് ബന്ധിക്കാൻ മാത്രമാണ് അത്തരം പുണ്യപ്രവർത്തികൾ സഹായിക്കുള്ളൂ. അപ്പൊ എന്ത് പ്രവൃത്തി നമ്മൾ ചെയ്യുകയാണെങ്കിലും, ഒരാൾക്ക് സഹായം ചെയ്യുകയാണെങ്കിലും, ഒരു ഡ്രസ്സ് വാങ്ങി കൊടുക്കുകയാണെങ്കിലും, ഏത് പുണ്യപ്രവൃത്തി ചെയ്യുകയാണെങ്കിലും അത് ഭഗവാന് സമർപ്പിച്ച് ചെയ്യുക. അപ്പൊ അതിന് പാപം പുണ്യവും നമ്മൾക്ക് ഉണ്ടാവില്ല. അപ്പൊ നമ്മളെ അത് ഈ ഭൗതിക ലോകവുമായിട്ട് ബന്ധപ്പെടുത്തില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചോദ്യോത്തരങ്ങൾ ഹരേ നോക്കണം അല്ലേ? ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ക്വസ്റ്റ്യൻസ് കേട്ടോ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ചോദ്യം ഏതാണ്? ശ്ലോകം മുതൽ ഭഗവാനോട് അർജുനൻ ചോദിക്കുന്ന ചോദ്യം എന്താണ്? ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം അവസ്ഥ എന്താണ്? അവര് ഗുണത്തിലാണോ തമോ ഗുണത്തിലാണോ സത്വഗുണത്തിലാണോ ഉള്ളത് എന്നാണ് ചോദിക്കുന്നത് അല്ലെ? അപ്പൊ അത് PDF ഉണ്ടാവും കേട്ടോ നിങ്ങളുടെ. ഇനി ഇവിടെ ശ്രദ്ധ എന്നാൽ എന്താണ്? ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസം എന്നുള്ളതാണ് കേട്ടോ. ആരാധനയാണോ വിശ്വാസം? വിശ്വാസമാണ്. ശ്ലോകം 4 എന്താണ് പറയുന്നത്? ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തപോഗുണ പ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പൊ സാത്വികളായിട്ടുള്ള ജനങ്ങൾ ദേവന്മാരെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഇങ്ങനെ ക്വസ്റ്റ്യൻ പറയാൻ ചിലപ്പോ എന്താണ്? രാജസ സ്വഭാവികൾ ആരെയാണ് ആരാധിക്കുന്നത്? അപ്പൊ അസുരന്മാരെ എഴുതാനേ അറിയണം. അത് മുഴുവൻ ചിലപ്പോൾ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വരില്ല. പിരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക കേട്ടോ, 1 വേർഡ് ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട്. ഇനി അടുത്തത്, ഇനി ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണശീലങ്ങൾ എന്താണ്? സാത്വിക ഗുണത്തിലുള്ളവരുടെ ദീർഘായുസ് നിലനിൽക്കുന്നതും പിന്നെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യകരവുമായ ആഹാരമാണ് സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. പിന്നെ മറ്റേ ഓരോന്നിനെയും പറയണം. രജോഗുണത്തിലുള്ളതാണെങ്കിലോ രസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. 3 മണിക്കൂർ മുമ്പ് പാകപ്പെടുത്തിയതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെ താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇനി അടുത്തത് ശ്ലോകം. ഓരോ ഗുണത്തിലുള്ളവരുടെ അതായത് യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും അശ്രദ്ധയും വേദവിധി പ്രകാരവും കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് സാത്വിക യജ്ഞം. ഇനി ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം. വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെ വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമുള്ളതാണ്. ഓക്കെ. ഇനി ഓരോ ഗുണത്തിലുള്ള ദാനം, ഇതെല്ലാം ആ 3 അങ്ങനെ വരും. ദാനം എന്ന് പറയുന്നത് എന്താണ്? ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യുന്ന ദാനം സാത്വികം.
ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ട് പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസം. രാജസമാണ്. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസം. ഇനി അടുത്തത് ഓരോ കുലത്തിലുള്ളവരുടെ തപസ്. തപസ് ശാരീരിക തപസ്സും മാനസിക തപസ്സും വാക്മയ തപസ്സും. അത് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് മാതാജി, സോറി. ഓരോ ഗുണത്തിലുള്ളവരുടെ തപസ് എന്ന് പറയുമ്പോൾ നമ്മൾ രജോ ഗുണത്തിലും തമോ ഗുണത്തിലുള്ളതാണ് പറയുന്നത്. 3 വിധം തപസ്സുകൾ ഏതെല്ലാം ചോദിക്കുമ്പോൾ ശാരീരികമായ തപസ്, വാക്മയമായ തപസ്, മാനസികമായ. 8ാമത്തെ ഉത്തരാണ് മാതാജി ഇപ്പൊ പറഞ്ഞത്. ഇനി ഇതിലിപ്പോ നമ്മൾ സത്വഗുണത്തിലുള്ളത് പറയണം, ഓരോ ഗുണത്തിലുള്ളവരുടെ. 7ാമത്തെ ക്വസ്റ്റ്യൻ. 7ാമത്തെ ക്വസ്റ്റ്യൻ തപസ്സിനെ കുറിച്ചിട്ട് വരുമല്ലോ, അത് കഴിഞ്ഞിട്ട് വരുന്നത്. അതിനു മുമ്പാണ് മാതാജി. ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തമസ് രാജസം. അത് ക്ഷണികവും അനിശ്ചിതവുമാണ്. മന്ദബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കുകയോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്ന ഗുണപ്രധാനമായ തപസ്. പിന്നെ അടുത്തത് 3 തപസ്സാണ്. ശാരീരിക തപസ്, വാക്മയ തപസ്, മാനസികമായ തപസ്. ഇനി ഓം തത്സത് എന്തിനെ സൂചിപ്പിക്കുന്നു? ഓം എന്ന് പറഞ്ഞ എന്താണ്? എല്ലാം പരമപുരുഷന് സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. തത്ത് എന്ന് പറഞ്ഞാലോ അതിന്റെ ഫലം നമ്മൾക്ക് ആവശ്യമില്ല എന്നുള്ളതാണ് തത്ത് എന്ന് പരമാത്മാവിന്റേതാണ് ഇതെല്ലാം എന്ന ബോധത്തോടെ ഫലകാംക്ഷ കൂടാതെ വിവിധങ്ങളായ. സത്ത് എന്ന് പറഞ്ഞാൽ പരമാത്മാവിന്റെ നാമം, സത്യം, ശ്രേഷ്ഠം എന്നിവ. അതായത് നമ്മൾ ഫലങ്ങളെല്ലാം ഏറ്റവും ആദ്യം പരമപുരുഷനെ ാണ് ചെയ്യുന്നത്. ഇനി ഫലങ്ങൾ നമ്മൾക്ക് വേണ്ട എന്നുള്ളതാണ്. നമ്മൾ ഫലങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ് തത്ത്. സത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാത്തിനെയും ലക്ഷ്യം ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. പരമപുരുഷനാണ് അതിന്റെ ലക്ഷ്യം എന്നുള്ളതാണ് ഓം തത് സത്ത് എന്ന് പറയുന്നത്. ഫലമിച്ഛാദിച്ചിക്കാതെ സത്ത് എന്ന് പറയുന്നത് ഫലങ്ങളെ ഇച്ഛിക്കുന്നില്ല എന്നുള്ളതാണ് തത്ത് എന്ന് പറഞ്ഞാല്. സത്ത് എന്ന് പറഞ്ഞാല് ഫലേച്ഛ കൂടാണ്ട് ഭഗവാന് സമർപ്പിച്ച് ചെയ്യുക എന്നുള്ളതാണ് ഓം തത്സത്ത് എന്ന് പറഞ്ഞ പൂർണ്ണമായിട്ടുള്ള അർത്ഥം എന്ന് പറയുന്നത്. ഫലേച്ഛ കൂടാതെ പൂർണ്ണമായും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. ഈ ശ്ലോകം 28 എന്താണ് പറയുന്നത്? പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയപ്പെടും. ആചരണങ്ങളെ ഈ ലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനമാണ്. അപ്പൊ അതുകൊണ്ട് പരമപുരുഷനില് പൂർണ്ണമായിട്ട് വിശ്വാസം ഇല്ലാണ്ട് ചെയ്യുന്ന ഏത് കാര്യവും, അത് ദാനാവട്ടെ, തപസ്സാവട്ടെ, യജ്ഞാവട്ടെ, ഏതാണെന്നുണ്ടെങ്കിലും അതുകൊണ്ട് നമുക്ക് പ്രയോജനം കിട്ടില്ല. ഈ ഭൗതിക ലോകമായിട്ട് നമ്മളെ ബന്ധപ്പെടുത്തിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഒരു ചോദ്യം ചോദിച്ചോട്ടെ?